हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വീഡിയോ ആണെങ്കിൽ വന്നോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण। ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ അധ്യായം 3 കർമ്മയോഗം, 3-ാമത്തെ അധ്യായം. നിങ്ങൾ വിചാരിച്ചോ എന്തുകൊണ്ടാണ് ഈ മാതാജി എന്ന് ഹരേ കൃഷ്ണ ചൊല്ലുമ്പോ കൈ പൊക്കിട്ട് ചൊല്ലണെന്ന്? എന്തിച്ചാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെന്ന് ചോദിക്കാൻ ഞാനും കേക്കുന്നില്ല. എന്ത് അതേക്കുറിച്ച് ചിന്തിച്ചു പ്രഭു അങ്ങനെയായിരുന്നില്ലേ ജപിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. അല്ല, എന്നാൽ പുതിയവര് കുറെ പേരുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് ചിന്തിച്ചോ? എന്താ ചോദിക്കാൻ? എന്തെങ്കിലും ചോദിക്കുക. നമുക്ക് ചോദിക്കണ്ടേ? അറിയാത്ത കാര്യങ്ങൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിന് വ്യത്യാസമായിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ട് നമ്മൾ ചോദിച്ചു നോക്കില്ല എന്താണ്? അതായത് നമ്മള് പോലീസുകാരൊക്കെ എങ്ങനെയാ ചെയ്യാ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ള സറണ്ടർ ആവാൻ പറയില്ല, എങ്ങനെയാ? കൈവക്കിട്ടാ പറയല്ലേ? അപ്പൊ അതേപോലെ തന്നെ നമ്മള് ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ആണ്. നമുക്ക് വേറെ ആരും ശരണാഗതി ഇല്ല, ഭഗവാൻ മാത്രമേ നമുക്ക് ശരണത്തിനുള്ളൂ. നമ്മൾ 2 കൈയും പൊക്കി ഭഗവാനെ വിളിക്കുന്നതാ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് വെച്ചാൽ ഭഗവാന്റെ നാമമാണല്ലോ. നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ് 2 കൈയും പൊക്കിയിട്ട് വിളിക്കുന്നത്. എനിക്ക് ഭഗവാൻ അല്ലാതെ വേറെ, ശരിക്കും കൈ ഇങ്ങനെ മുഴുവനും പൊക്കിയിട്ട് വിളിക്കണം. നമ്മള് ഭഗവാനെ വിളിക്കുകയാണ്. എനിക്ക് വേറെ ആരും ശരണില്ല, ആരും മാത്രമേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലെ, ബാക്കി ആരും ഇല്ല നമ്മളെ കൂടെ അല്ലെ. അതാണ് നമ്മള് ഭഗവാനെ വിളിക്കുമ്പോ നമ്മള് ഫുള്ള് ഒന്നുമില്ല നമുക്ക്. നമ്മള് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് ദ്രൗപദി ആദ്യം ഭഗവാനെ വിളിക്കുമ്പോ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് ഭഗവാൻ വിളിച്ച കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചത്. ലാസ്റ്റ് ഒരു നിവൃത്തിയില്ലാണ്ട് 2 കൈയും വിളിച്ചപ്പോഴാണ് ഭഗവാൻ വരുന്നത്. മനസ്സിലായോ? അതായത് നമുക്ക് ആരും ആശ്രയില്ല, ഇനി ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നാണത് കേട്ടോ. നമ്മള് ഭഗവാനെ വിളിക്കുമ്പോ അങ്ങനെ വിളിച്ച ഹരേ കൃഷ്ണ, അതാണ് അതിന് വിളിക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ശരണാഗതി പ്രാപിക്കാൻ ഭഗവാനെ നമ്മള്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 3 അജി, ഞാൻ ഈ ബാച്ചിൽ കയറിയിട്ടുണ്ട് കേട്ടോ. 3 മണി കണ്ടോ? എനിക്ക് മനസ്സിലായി കണ്ടപ്പോ മാതാജിനെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിത് അധ്യായം 3 കർമ്മയോഗം, 3-ാമത്തെ അധ്യായം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വേണ്ടേ നമുക്ക് തുടങ്ങാനായിട്ട്? അപ്പൊ എന്തൊക്കെയാ ഇന്നലെ പഠിച്ചത്? ഇന്നലെ എല്ലാവരും പഠിച്ചിട്ട് പോയതല്ലേ? എന്തൊക്കെയാണ് ഇന്നലെ ഗീതാവിഷയ സംഗ്രഹത്തിൽ എന്തൊക്കെയാ കണ്ടത് ഇന്നലെ? ആത്മാവിനെ കുറിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ 3 തരം: കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നുള്ള 3 യോഗങ്ങളാണ്. പരാശരമഹർഷി ഭഗവാനെ നിർവഹിച്ചത്, നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയെന്നുള്ളത്, പിന്നെ ആത്മാവിനെ കുറിച്ച് പഠിച്ചു. പഞ്ചഭൂതങ്ങള് നമ്മൾ ആരാണെന്ന് മനസ്സിലായോ ഇന്നലെ? നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കി. പിന്നെ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ് ശരീരം. 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. പിന്നെന്ത് മനസ്സിലാക്കിയില്ലേ? ഭഗവാൻ എന്ന് പറയുന്നത് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജനനം, വൈരാഗ്യം എല്ലാം കൂടിയ ആളാണ് ഭഗവാൻ. ഭഗവാനെന്ന് മനസ്സിലാക്കി. വിഷയങ്ങളെ കുറിച്ച് നിരന്തരം ചിന്തിക്കാതെ കർമ്മം ചെയ്യാൻ. നിയന്ത്രിക്കാൻ പഠിക്കണം.
സിദ്ധാനുഭവങ്ങളെ അർജുനൻ കാരണങ്ങൾക്കൊക്കെ പിന്നെ കൗണ്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? എങ്ങളെ നിയന്ത്രിക്കാൻ നെറ്റ് പ്രോബ്ലം എന്റെ പ്രശ്നം കേൾക്കുന്നുണ്ടോ? എന്റെ പ്രോബ്ലം ആണ് അവിടെയാണ് പ്രശ്നം? നെറ്റ് ക്ലിയർ ഇല്ല, കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ട്. എന്റെ ആണോ? കേൾക്കാം. എന്റെ അല്ലേ? അപ്പൊ നമ്മൾ ഇന്നലെ ഗീതാവിഷയ സംഗ്രഹം, നമ്മള് അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം നമ്മൾ പറഞ്ഞു. ഭഗവത്ഗീതയുടെ ഏകദേശം ഒരു സംഗ്രഹമാണ് നമ്മൾ എന്ന് പറഞ്ഞു. ഭഗവാനോട് യുദ്ധം ചെയ്യാതിരിക്കാൻ കുറെ കാരണങ്ങൾ പറഞ്ഞതിന് മുഴുവനും ഭഗവാൻ ഇന്നലെ ക്ലിയർ ആക്കി കൊടുത്തു അല്ലെ? അർജുനൻ പറഞ്ഞപ്പോ, കാരണം നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. അപ്പൊ ആത്മാവിനെ വധിക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. നീ വിചാരിച്ചാലും പോലും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, അത് പ്രാചീനനാണ്, അത് പണ്ടേ ഉള്ളതാണ്. അതിന്റെ ഏത് കാലത്തുള്ളതാണെന്ന് പറയാനേ പറ്റില്ല. അത് അങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കൊടുത്തു. അപ്പൊ അവിടെ അത് കഴിഞ്ഞു. പിന്നെ അർജുനൻ ഭൗതികമായ സുഖാനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇത് വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്, ആർക്കും സുഖവും ഇല്ല പെർമനന്റ്, ആർക്കും ദുഃഖവും ഇല്ല പെർമനന്റ്. നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാൻ വളരെ സിമ്പിൾ ആയിട്ടാ പറഞ്ഞത്. അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. അത് അത്യാവശ്യം എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ അതും പറഞ്ഞിരിക്കരുത്. സുഖമായിട്ടും എല്ലാവർക്കും ഇല്ല, ദുഃഖമായിട്ടും ആർക്കും ഇല്ല. സഹിക്കാൻ പഠിക്കണം. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഇന്ന കർമ്മങ്ങള് എനിക്ക് ചെയ്യാനായിട്ട്, അതായത് അതിന്റെ എനിക്ക് ചെയ്യാനല്ല, ആദ്യം പറഞ്ഞ എന്താണ്? ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറഞ്ഞു അല്ലെ? ചെയ്യുന്ന കർമ്മം ചെയ്യാൻ, പക്ഷെ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? ഫലം ആഗ്രഹിക്കും. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് വരില്ല? പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭക്തിയോഗത്തോടെ, കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ എന്താ ഭയങ്കര ഡിസ്റ്റർബൻസ്, കേൾക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഡിസ്റ്റർബ് ആവുന്നുണ്ടോ നിങ്ങക്ക്? ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ എല്ലാവരും മ്യൂട്ട് ആക്കിയ കുഴപ്പം വരില്ല. മ്യൂട്ട് ആക്കിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഞാൻ മ്യൂട്ട് ആക്കിയിട്ടാണ് പിന്നെ തുടങ്ങിയത്. അങ്ങനെ വന്നപ്പോ ഇപ്പൊ കുഴപ്പമില്ല മാതാജി, ഞങ്ങക്ക് ക്ലിയർ. ഓക്കെ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മള് ചെയ്യുന്ന കർമ്മം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറഞ്ഞു, ഭക്തിയോഗത്തോടെ. അപ്പൊ നമ്മൾ പറഞ്ഞു, ദേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായത്തെ മഹതോ ഭയാത്മ പറഞ്ഞു. അതായത് ചെറിയതായിട്ടൊരു കാര്യം നമ്മൾ ചെയ്താൽ പോലും മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞു. എന്നിട്ട് നമ്മൾ എണ്ണാറക്കണ്ണന്റെ ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ അത് നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് വെച്ചാൽ ഭഗവാൻ ഒരു 5 സ്റ്റെപ്പ് നമ്മളെ അടുത്തേക്ക് വെക്കും. അത്രയും സ്നേഹമാണ് ഭഗവാൻ ഭക്തന്മാരോട്. അപ്പൊ അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കി? അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് അതിനോട് ആസക്തി വരും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് നമുക്ക് സമോഹം. സമോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, പിന്നെ സർവനാശം സംഭവിക്കുന്നു പറഞ്ഞു. അപ്പൊ സംഭവിക്കുന്നത് എവിടെ നിന്നാ തുടങ്ങുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം. അതാണ് പിന്നത്തെ നമ്മളെ ടാർജറ്റ് പറഞ്ഞത് അല്ലെ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളത് നമുക്ക് പറഞ്ഞത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല. നമുക്ക് എന്ത് വേണം? സമയം പിടിക്കും. അതിന് നമ്മൾ അതിനെ കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുവിടാനാ പറയുന്നത്. അതായത് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാതിരിക്കണമെങ്കിൽ അതിനേക്കാൾ ഇഷ്ടമുള്ളൊരു കാര്യത്തിലേക്ക് മാറിയാലാണ് നമ്മൾ അത് ചെയ്യാതിരിക്കുക അല്ലെ? നമ്മള് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുമ്പോ അതിനേക്കാൾ ഇഷ്ടമുള്ള ഒരു കാര്യം കിട്ടിയാൽ നമ്മൾ അത് വിട്ടു. കുട്ടികൾക്ക് മിഠായി, ഇപ്പൊ ഒരു എക്ലെയറിന് വേണ്ടി കരയുന്ന കുട്ടിക്ക് ഒരു ഡയറി മിൽക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എക്ലെയർ വേണമെന്ന് കുട്ടി പറയില്ല. ഡയറി മിൽക്ക് കിട്ടി, സന്തോഷായി, പിന്നെ മറ്റു ചിന്തിക്കുകയില്ല അല്ലെ എക്ലെയറിനെ കുറിച്ച്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? നമുക്ക് അതിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഹാപ്പിയായി, പിന്നെ ആ ഭാഗം നോക്കില്ല നമ്മള് അല്ലെ? അപ്പൊ അതേപോലെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മളത് ഭഗവാന്റെ സേവനത്തിലേക്ക് വേണ്ടി തിരിച്ചുവിടാനായിട്ട് സാധിക്കണം. അപ്പൊ ഭഗവത് സേവനം ചെയ്യണേലും ഫസ്റ്റ് തന്നെ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവണം എന്നില്ല. അത് ഇപ്പൊ നമ്മളോട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറയുന്നേക്കാളും നമുക്ക് താല്പര്യം സിനിമ കണ്ടിരിക്കാനായിരിക്കും. പക്ഷെ നമ്മളപ്പോ അതെന്ത് ചെയ്യണം? പതുക്കെ നമ്മൾ അതിലേക്ക് മാറ്റണം. നമ്മളൊരു വ്യക്തിയെ കുറിച്ച് ഡെയിലി കേട്ടുകൊണ്ടിരിക്കും, സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? ആ വ്യക്തിയോട് നമുക്ക് ഇഷ്ടം വരും
നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുക ആരോടാണ്? നമുക്ക് ഇഷ്ടമുള്ളവരോടെ നമ്മൾ സംസാരിക്കും എപ്പോഴും, അല്ലെ? നമുക്ക് ഇഷ്ടമില്ലാത്തവരോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഫോൺ വയ്ക്കും. എപ്പോഴും അങ്ങനെയാണ്. ഇഷ്ടമുള്ളവരാണെങ്കിൽ അവരോട് നമ്മൾ കുറെ നേരം സംസാരിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, അവരെ കാര്യങ്ങളൊക്കെ ചോദിക്കും, നമ്മൾ കുറെ നേരം അവരായിട്ട് സംസാരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ ഒരു ഇഷ്ടം നമ്മൾ ഭഗവാനായിട്ട് ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനോട് കൂടുതൽ നമുക്ക് അടുക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കണം. നമ്മളെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലുണ്ട്, കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ് നമ്മള്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഇപ്പൊ. പക്ഷെ നമുക്ക് എവിടെയോ ഉണ്ട്. കാരണം അതുകൊണ്ടാണ് നമുക്ക് അതിനോടൊരു താല്പര്യം വരുന്നത്. നമ്മൾ പോലും അറിയാതെ നമുക്ക് അതിനോടൊരു ആഗ്രഹം വരുന്നത്. നമ്മൾ എവിടെയോ നമുക്കത് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയില്ല, നമ്മൾ മിസ് ചെയ്യുന്നു. അത് നമ്മളെ ഉള്ളിലുണ്ട്, പക്ഷെ നമുക്കത് അറിയുന്നില്ല ഇപ്പൊ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാല് അതിനോട് നമുക്ക് ആഗ്രഹം ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമുക്ക് അതില്ലെങ്കിൽ ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ചെയ്ത് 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 നമുക്ക് അതിനോട് ഇഷ്ടമാക്കി എടുക്കും നമ്മള്. അത് കഴിഞ്ഞാൽ പിന്നെ അത് സ്വാഭാവികമായിട്ട് വന്നു തുടങ്ങും. നമ്മളൊരു കാര്യം കുറച്ച് ദിവസം നമ്മൾ സ്കൂളിൽ ആദ്യമായിട്ട് പോകുമ്പോ, കുട്ടികൾ ആദ്യമായിട്ട് പോകുമ്പോ എന്താണ് മടി പിടിച്ചിട്ടാണ് അവർ പോകുക. അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ നമുക്കറിയാം അത് പോകേണ്ടതാണെന്ന്. അതുകൊണ്ട് നമ്മൾ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്കൂളിൽ കൊണ്ടിരുത്തും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ സന്തോഷത്തോടെ പോകും. ഒന്നില്ലെങ്കിൽ ടിഫിൻ കഴിക്കാൻ സ്കൂളിൽ പോയിട്ട് കൂട്ടുകാരൊപ്പം ഇരുന്ന് കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ടെങ്കിലും വിചാരിച്ച് അവർ ആദ്യം പോകും. കുറച്ച് കഴിയുമ്പോഴാണ് അവർക്ക് പഠിക്കാൻ ഇഷ്ടമാവുക. പിന്നെ അവിടെ കഥകൾ കേട്ട് തുടങ്ങും. അങ്ങനെ അവർക്ക് ആകർഷിക്കുന്ന എന്തെങ്കിലും കാര്യം സ്കൂളിൽ ഉണ്ടെങ്കിൽ അവർ അതിനാണ് ആദ്യം പോകുന്നത്. പഠിക്കാൻ വേണ്ടിയിട്ടല്ല അവർ ആദ്യം പോകുന്നത്, അല്ലെ? പിന്നീടാണ് അവർ പഠിക്കാനായി തുടങ്ങുന്നത്. അതേപോലെ തന്നെ നമ്മളും എന്താണ്, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഇതിൽ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങി നീങ്ങി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തായിട്ട് മാറും? ശരിക്കുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തും. അങ്ങനെയാണ് നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാനായിട്ട്. ചിലപ്പോ പ്രസാദം കഴിക്കാനായിരിക്കും നമുക്ക് ഇഷ്ടം ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇസ്കോൺ മീൻസ് അമ്പലങ്ങളിൽ പോകും. അപ്പൊ അത് കഴിക്കും. അപ്പൊ നമ്മൾ എന്നും അതിന് വേണ്ടിയിട്ട് പ്രസാദത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. പക്ഷെ അങ്ങനെ പോയി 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 വരുമ്പോൾ നമ്മൾ എന്താണ്? നമുക്കത് പിന്നെ അവിടെ ചിലപ്പോൾ കീർത്തനങ്ങളായിരിക്കും ചിലവർക്ക് ഇഷ്ടം ഉണ്ടാവുക, ചിലപ്പോൾ ഭഗവാന്റെ ആ വിഗ്രഹം കാണാനായിട്ട് ഇഷ്ടം ഉണ്ടാവുക. അങ്ങനെ നമ്മൾ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടം നമുക്ക് ഉണ്ടാക്കണം അവിടെ. എന്നിട്ട് നമ്മള് അല്ലെങ്കിൽ ഇപ്പൊ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഈ സത്സംഗമായിരിക്കും ഇഷ്ടം ഉണ്ടാവുക പലർക്കും. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഏറ്റവും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ വീട്ടിൽ ചിലപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ചിലവർക്ക് അത് ഇഷ്ടമായിരിക്കും. അപ്പൊ നമ്മളത് അങ്ങനെ ഇരുന്ന് വരുമ്പോ ഒരാഴ്ച ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് അതിനോടൊരു ആഗ്രഹം വന്നു തുടങ്ങും. പിന്നെ നമ്മളത് ഇരുന്ന് പിന്നെ നമ്മൾ മനസ്സറിയാതെ തന്നെ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കും. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് പതുക്കെ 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 നമ്മുടെ ഇന്ദ്രിയങ്ങൾ മാറ്റിക്കൊണ്ടുവരുന്നത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ ബട്ടൺ ഇട്ടിട്ട് സ്വിച്ച് ഓൺ ആക്കിയ പോലെ നമുക്ക് മാറ്റാൻ പറ്റില്ല ഇന്ദ്രിയങ്ങളെ. പറ്റില്ല. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ തന്നെത്താനെ മാറിപ്പോകാമൊക്കെ. അങ്ങനെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മള് സ്വാഭാവികമായിട്ട് നമ്മൾ പതുക്കെ പതുക്കെ കൊണ്ടുവരണം. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ ഈ പറഞ്ഞ പോലെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിലായോ രണ്ടാമത്തെ അധ്യായം എല്ലാവർക്കും? ഇതിലെ ക്വസ്റ്റ്യൻസ് എല്ലാവരും ചെയ്തോ? അയച്ചോ? ചെയ്തു. മാർക്ക് കിട്ടിയോ? കറക്റ്റ് ആൻസർ കിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും? കിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മളിന്ന് അധ്യായം 3 ഇനി കടക്കാണ്. മാം, എനിക്ക് മാർക്കൊന്നും കിട്ടിയില്ല. ഞാൻ രാവിലത്തെ 6:15 ബാച്ചിലുള്ളതാ. ഒരു ആവശ്യത്തിന് പോയത് കൊണ്ട് അപ്പൊ കയറിയതാണ്. സാരില്ല, മാതാജി അവിടെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ക്വസ്റ്റ്യൻ ഇട്ടെന്ന് മാതാജിയോട് ഒന്ന് മെസ്സേജ് ഇട്ട് അവര് അയച്ചു. ശരി ശരി കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഈ 3-ാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. അധ്യായം 3 കർമ്മയോഗം. അപ്പൊ ഇന്നത്തെ അധ്യായം നമ്മളെ കർമ്മയോഗം. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു കാര്യം കൂടി പറഞ്ഞു. നമ്മള് ശരീരം എന്താ പറഞ്ഞത്? നമ്മള് ഒരു ആത്മാവ് എന്താ ചെയ്യണം? ഒരു ശരീരം ഉപേക്ഷിച്ച് അടുത്ത ശരീരം സ്വീകരിക്കുകയാണല്ലോ. അതൊരു കവറിങ് ആണെന്ന് പറഞ്ഞു നമ്മൾ, അല്ലെ? ചിലപ്പോ മനുഷ്യന്റെ കവറായിരിക്കും, ചിലപ്പോ മൃഗത്തിന്റെ കവറായിരിക്കും, ചിലപ്പോ പക്ഷിയുടെ കവറായിരിക്കും. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഡ്രസ്സ് മാറ്റുന്ന പോലെയാണ് ആത്മാവ് ശരീരം മാറ്റി അടുത്ത ശരീരം സ്വീകരിക്കുന്നത്. ഈ ശരീരം സ്വീകരിക്കുന്നത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്. നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികൾ അനുസരിച്ചാണ് അടുത്ത ജന്മത്തെ നമ്മുടെ ശരീരത്തെ തീരുമാനിക്കുന്നത്. നമ്മൾ അടുത്ത ജന്മത്തില് ഏത് ശരീരം വേണമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ അനുസരിച്ചാണ്. ഇപ്പൊ നമ്മള് ഒരു മനുഷ്യന്റെ ജന്മത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, മനുഷ്യജന്മത്തിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, നമ്മൾ ആത്മാവിന് എന്താ വേണ്ടത്? ആത്മസാക്ഷാത്കാരം നേടിക്കൊടുക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പക്ഷെ ചെയ്യാനായിട്ട്, കാരണം ഈ വിവേചിച്ചറിയാനുള്ള ബുദ്ധി ആർക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും മനുഷ്യനും മൃഗങ്ങളും ഒരുപോലെയാണ്. മനുഷ്യനും മൃഗങ്ങളും, മനുഷ്യന് എന്തുണ്ട്? കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. ഇതൊക്കെ ആര് ചെയ്യുന്നുണ്ട്? മനുഷ്യനും ചെയ്യുന്നുണ്ട്, മൃഗങ്ങളും ചെയ്യുന്നുണ്ട്.
ഒരു കാര്യം മാത്രമേ വ്യത്യാസമുള്ളത്, അവർക്ക് വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട് മനുഷ്യർക്ക്, പക്ഷെ മൃഗങ്ങൾക്ക് അത് ഇല്ല. അത് മാത്രമാണ് വ്യത്യാസം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തുണ്ടാവും? പ്രതിപ്രവർത്തനം ഉണ്ടാവും. അതിന് ആക്ഷൻ തിരിച്ചു വരുന്നുണ്ടാവും. നമ്മൾ എന്തൊരു കർമ്മം ചെയ്താലും ചിലപ്പോ അതിന് നല്ല ഫലം ഉണ്ടാകും, ചിലപ്പോ അതിന് ചീത്ത ഫലം ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഫലം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഉണ്ടാകും. മൃഗങ്ങള് മറ്റുള്ളവർക്കൊന്നും അതില്ല, പക്ഷെ മനുഷ്യർക്ക് മാത്രം അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചായിരിക്കും നമ്മുടെ അടുത്ത ജന്മം തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ നല്ല രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്താൽ സ്വാഭാവികമായിട്ടും നമുക്ക് അടുത്തൊരു ജന്മം മനുഷ്യ ജന്മം കിട്ടാം. അല്ലെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അടുത്തൊരു ജന്മം നമുക്ക് മനുഷ്യ ജന്മം കിട്ടും. അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അടുത്ത 84 ലക്ഷത്തില് മൃഗങ്ങളോ പക്ഷികളോ ഏതെങ്കിലും ആയിട്ട് നമ്മൾ മാറാം. അങ്ങനെയാണ് സംഭവിക്കുന്നുണ്ടാവുക. അപ്പൊ സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഏറ്റവും ലാസ്റ്റ് ജന്മാണ് മനുഷ്യ ജന്മം. നമ്മൾ കേട്ടിട്ടില്ലേ മനുഷ്യ ജന്മാണ് ഏറ്റവും ലാസ്റ്റ് ജന്മം എന്നൊക്കെ? മനുഷ്യ ജന്മം ലാസ്റ്റ് ജന്മം ആക്കുന്നത് നമ്മളാണ് ആക്കുന്നത്. നമ്മള് നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യജന്മത്തില് നമുക്ക് നമ്മളെ ജീവിതം കഴിഞ്ഞു, മനുഷ്യജന്മം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷെ അല്ലാന്ന് വെച്ചാലോ, നമ്മൾ ഈ മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലെങ്കിലോ ആത്മാവിന് വീണ്ടും ഒരു ശരീരം എടുത്തിട്ട് വീണ്ടും വരേണ്ടതായിട്ട് വരും. അത് മനുഷ്യന്റെ ശരീരമായിരിക്കില്ല. കാരണം മനുഷ്യനായിട്ട് എടുത്തിട്ട് ഒന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മൾ മൃഗങ്ങളെ പോലെയാണ് ജീവിച്ചതെങ്കിൽ വേറൊരു ശരീരം നമുക്ക് തയ്യാറായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. അത് കൊടുത്തിട്ട് വീണ്ടും വരേണ്ടി വരും ആ ആത്മാവ്. നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മളുടെ അടുത്ത ജന്മം മനുഷ്യ ശരീരം വേണോ. ഇപ്പൊ ഒരു മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് നമ്മളെല്ലാം ചെയ്ത് തീരണമെന്നില്ല. ചിലപ്പോ അടുത്തൊരു ജന്മം മനുഷ്യ ശരീരം എടുക്കേണ്ടി വരാം നമ്മള്. പക്ഷെ അപ്പൊ എങ്ങനെയായിരിക്കും? ഇതിനേക്കാളും ശ്രേഷ്ഠമായത് കിട്ടും. ഇപ്പൊ ചിലപ്പോ നമ്മൾ 40, 50, 60 വയസ്സിലായിരിക്കും നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. പക്ഷെ ഇപ്പൊ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനിയും ബാലൻസ് ഉണ്ട്, നമുക്ക് ഇനിയും കുറെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തൊരു മനുഷ്യജന്മം നമുക്ക് കിട്ടും. അത് ഇതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു ജന്മമായിരിക്കും നമുക്ക് മനുഷ്യജന്മം കിട്ടുക. അപ്പൊ എന്താണ്, ചിലപ്പോ ചെറിയൊരു പ്രായത്തിൽ തന്നെ നമുക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് വേഗത്തിൽ എന്താണ് കൂടുതൽ നേരത്തെ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത് ചിലപ്പോ ലാസ്റ്റ് ടൈമിലായിരിക്കും നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പൊ കിട്ടി. ഇനി ഇപ്പൊ നമ്മൾ തുടങ്ങിയ ഇതിനനുസരിച്ച് അടുത്തൊരു ജന്മത്തിൽ നമുക്ക് എവിടെ നിർത്തുന്നോ അവിടെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് 3-ാമത്തെ അധ്യായം കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കർമ്മയോഗം, അപ്പൊ 3 തരത്തിൽ നമുക്ക് കർമ്മത്തെ കുറിച്ച് നമുക്കിവിടെ പറയാം. ഒന്ന് നിഷ്കാമ കർമ്മം, സകാമ കർമ്മം, പിന്നെ കർമ്മയോഗം എന്ന് പറയാം. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ഭക്തിയോഗം തന്നെയാണ്. ഭക്തിയുത സേവനം ചെയ്യുന്നതിനാണ്. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? യോഗം എന്ന് പറയാം. അപ്പൊ കർമ്മ യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യാം, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യാം, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യാം. അതിനാണ് നമ്മൾ എന്ത് പറയാ ഇപ്പൊ കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാം നമുക്ക്. ഇനി വേറെ രണ്ടെണ്ണം നമുക്ക് പറയുന്നത് സകാമ കർമ്മം, നിഷ്കാമ കർമ്മം. അപ്പൊ കർമ്മയോഗം എന്ന് പറയുമ്പോ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുമ്പോ അതിന് എന്തുണ്ടാവില്ല, പിന്നെ ഒരിക്കലും ഫലങ്ങളില്ല. നല്ല ഫലവും ഇല്ല, ചീത്ത ഫലവും ഇല്ല. പുണ്യഫലമായാലും നമ്മൾ അനുഭവിക്കണം, പാപഫലമായാലും നമ്മൾ അനുഭവിക്കണം. ഇത് രണ്ടും നമ്മൾ അനുഭവിക്കുന്നത് ഈ ഭൗതിക ലോകത്തിലാണ്. ആ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വരണം, ഈ ഭൗതിക ലോകത്തിൽ വരണം. ഭൗതിക ലോകം എന്ന് പറഞ്ഞാല് 14 ലോകങ്ങൾ ഉള്ളതാണ് ഭൗതിക ലോകം. സത്യലോകം മുതലുള്ള 14 ലോകങ്ങൾ ചേർന്നതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിൽ 7-ാമത്തെ ലോകമാണ് നമ്മുടെ ഭൂമി. അപ്പൊ നമ്മള് ഈ ഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഈ ഭൗതിക ലോകത്തില് 5-ാമത്തെ ലോകമാണ് പുണ്യലോകം എന്ന് പറഞ്ഞ സ്വർഗ്ഗലോകം എന്ന് പറയാം. അപ്പൊ നമ്മള് എന്ത് അനുഭവിക്കണമെങ്കിൽ, പുണ്യകർമ്മങ്ങൾ അനുഭവിക്കണമെങ്കിലും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരണം, പാപകർമ്മങ്ങൾ അനുഭവിക്കണമെങ്കിൽ ഭൗതിക ലോകത്തിൽ വരണം. ഈ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ അനുഭവിക്കുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ നമ്മള് അത് അനുഭവിക്കുകയാണെങ്കിൽ അപ്പൊ നമുക്ക് കർമ്മയോഗം, അതായത് ഭഗവാന് സമർപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവില്ല? പുണ്യം ഉണ്ടാവില്ല, പാപം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഒന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അങ്ങനെ അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് നിഷ്കാമ കർമ്മം, സകാമ കർമ്മം. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യാം. നമ്മൾ കർമ്മം ചെയ്യുന്നു എന്നല്ല അർജുനനോട് പറഞ്ഞില്ല, കർമ്മം ചെയ്യണം, നിന്റെ ഡ്യൂട്ടിയാണ്, നിന്റെ ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ചിട്ട് നീ കർമ്മം ചെയ്യാ. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? എന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ കർമ്മം ചെയ്യുന്നു എന്ന് മാത്രം, ഫലം ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ നിഷ്കാമ കർമ്മം എന്ന് പറയും. അതിന്റെ ഗുണം എന്താണ്? നമുക്ക് ഭൗതിക ലോകത്തിൽ നമുക്ക് പറയാം, നമ്മളിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ട് നമ്മൾ അവരിൽ നിന്ന് ഫലം ആഗ്രഹിക്കുകയാണെങ്കിൽ അവരതിന് നമ്മ പ്രതീക്ഷിച്ച പോലെ അവരതിന്
ഫലം തരുന്നില്ലെങ്കിൽ നമുക്ക് പ്രയാസം വരും അല്ലെ, നമുക്ക് വിഷമം വരും, സങ്കടം വരും. നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്രയും ഒരു കാര്യം അവർക്ക് ചെയ്തു കൊടുത്തിട്ട് ഒരു നന്ദി പോലും പറഞ്ഞില്ലല്ലോ, നമ്മളത് പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് നമുക്ക് അവിടെ എന്ത് വരുന്നത്, പ്രയാസങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്താൽ പിന്നെ നമുക്ക് അവിടെ എന്തില്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രയാസങ്ങളില്ല, വിഷമങ്ങളില്ല അല്ലെ. അതാണ് നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാല് ഫലം കർമ്മം ചെയ്യുന്നു, ഫലം ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്, ഡ്യൂട്ടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്തു പോകാം. ഇപ്പൊ അമ്മമാര് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കണം, അവരൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ അവർ ചെയ്യുന്നത്. കാരണം അവരവരുടെ ഉത്തരവാദിത്തം ചെയ്തു പോകുന്നു, അത്ര തന്നെ. ഇനി സകാമ കർമ്മം എന്ന് പറഞ്ഞാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അതാണ് എന്ത്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതാണ് സകാമ കർമ്മം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ എന്ത് കർമ്മം ചെയ്താലും അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് എന്ത്, സകാമ കർമ്മം എന്ന് പറയാം, സകാമ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വരേണ്ടി വരും. അതിന്റെ എന്ത് ഫലമായാലും, നല്ല ഫലാകാം ചീത്ത ഫലാകാം, പക്ഷെ ആ ഫലം അനുഭവിക്കാനായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തില് വരേണ്ടതായിട്ട് വരും. അപ്പൊ 3 തരത്തിൽ കർമ്മം നമ്മൾ കണ്ടു, സകാമ കർമ്മം, നിഷ്കാമ കർമ്മം, കർമ്മയോഗം. അപ്പൊ ഈ കർമ്മയോഗമാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത്. കാരണം എന്താണ്, അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് ഒക്കെ. മറ്റേത് പിന്നെ നിഷ്കാമ കർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നു. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം, ശാസ്ത്രത്തിന് പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മം ചെയ്യുന്നു, പക്ഷെ എന്താണ്, ഫലം ആഗ്രഹിക്കുന്നില്ല. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം മുഴുവൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അനുഭവിക്കാനായിട്ട് എവിടേക്ക് വരണം, ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ്. എല്ലാതും അനുഭവിക്കുന്ന സ്ഥലമാണ് ഈ ഭൗതിക പ്രപഞ്ചം. അവിടെയാണ് നമ്മൾ ഇതൊക്കെ അനുഭവിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ എല്ലാവർക്കും? ക്ലിയർ ആയി? അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. നമ്മുടെ അധ്യായം 3 മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ നിങ്ങൾക്ക് ഞാൻ പറയുന്നത്? മനസ്സിലാവുന്നുണ്ട്. ഓക്കെ മാം. ഹരേ കൃഷ്ണ. അധ്യായം 3 കർമ്മയോഗം. അപ്പൊ ഇന്നലെ അർജുനനോട് ഇത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. 2 കാര്യം പറഞ്ഞു. ഒന്നാമത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു, നീ കർമ്മം ചെയ്യണം, ഫലം ആഗ്രഹിക്കാതെ ചെയ്യണം എന്ന് പറഞ്ഞു. രണ്ടാമത് ഭഗവാൻ പറഞ്ഞത് എന്താണ്, എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ അങ്ങനെയാ പറഞ്ഞത്. അതായത് നെഹാവിക്രമിൻ ആശ്വസ്തി, ആ ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ 2 തരത്തിൽ പറഞ്ഞു. അപ്പൊ അർജുനൻ അവിടെ സംശയം വരുന്നത്, കർമ്മം ചെയ്യാനും പറഞ്ഞു, പിന്നെ ഇങ്ങനെയും ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതിൽ ഏതാണ് നല്ലതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. എല്ലാം ചെയ്യണ്ടല്ലോ, നല്ലത് ചെയ്താൽ പോരെ. അതാണ് ഇവിടെ അർജുനന്റെ സംശയം. 3ാമത്തെ അധ്യായം തുടങ്ങുന്നത് അർജുനന്റെ ചോദ്യത്തോടു കൂടിയാണ്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായി യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇവിടെ പറയുന്നത്, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ അങ്ങ് എന്തിനാണ് പിന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് എന്നെ പ്രേരിപ്പിക്കുന്നത്? ബുദ്ധി എന്ന് പറയുന്നത് ഇവിടെ ബുദ്ധിയോഗം അല്ലെങ്കിൽ കർമ്മയോഗം. കർമ്മയോഗത്തിനെ ബുദ്ധിയോഗം എന്ന് പറയാൻ കാരണം, ബുദ്ധിയുള്ളവരൊക്കെ ഏത് യോഗം എടുക്കുള്ളൂ? ഇപ്പൊ നമ്മൾ ഈ 3 യോഗത്തില് നമ്മൾ ഏത് യോഗ തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ ഏതെടുക്കും നമ്മള്? ഇപ്പൊ നമ്മൾ 3 തരത്തിൽ പറഞ്ഞില്ലേ, കർമ്മം, സകാമ കർമ്മം, കർമ്മയോഗം, 3 പറഞ്ഞല്ലോ. അപ്പൊ നമ്മളോട് ചോദിക്കണം, ഇതിൽ ഏതാണ് നിങ്ങൾ തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെടുക്കും? കർമ്മയോഗം, അതായത് ഭക്തിയോഗം. അതാണ് പറയുന്നത്. ബുദ്ധിയുള്ളവർ ഏത് തെരഞ്ഞെടുക്കുള്ളൂ? ഭക്തിയോഗം തെരഞ്ഞെടുക്കുള്ളൂ. ബുദ്ധിയോഗം അതുകൊണ്ടാണ് അതിനെ ബുദ്ധിയോഗം എന്നും കൂടി പറയുന്നത്. കാരണം ബുദ്ധിയുള്ളവർക്ക് അറിയാം ഏതാണ് നമ്മൾ എടുക്കേണ്ടത്, ഭഗവാന് വേണ്ടി ചെയ്യാം. അപ്പൊ നമുക്ക് പിന്നെ എന്തില്ല അവിടെ, പ്ലസും ഇല്ല മൈനസും ഇല്ല, ബാലൻസിലെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അതിന് ബുദ്ധിയോഗം എന്നും കൂടി പറയും കേട്ടോ. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അർജുനൻ എന്താ വിളിക്കുന്നത് ഭഗവാനെ? ജനാർദ്ദന. ജനാർദ്ദന എന്ന് വെച്ചാല് പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. പിന്നെ കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവ എന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ അർജുന പറയാണ്, ജനാർദ്ദന, കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി.
അതായത് ബുദ്ധിയോഗം, കർമ്മയോഗം എന്ന് കരുതുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ പിന്നെന്താ പറയുന്നത് ഇവിടെ? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തതേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ന് തീർത്തു പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞത് വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവ തദേകം വധ എന്ന് പറയുന്നത് തദേകം വധ നിശ്ചിത യേന ശ്രേയോനം ആപ്യം. തത് ഏകം വക എന്ന് പറയുന്നത് തദേകം വധ എന്ന് വെച്ചാല് ആ ഒന്നിനെ കുറിച്ച്, എനിക്ക് ആ ശ്രേഷ്ഠമായ ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാം. അപ്പൊ ഇതിലേതാണ് ഏറ്റവും ശ്രേയസ്കരമായത്, ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച്ച സന്യാസനാദേവാ സിദ്ധിം സമധി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല, സന്യാസം കൊണ്ട് ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കർമ്മം ചെയ്യാതിരുന്നാ പോരെന്ന്. കർമ്മം ചെയ്താലല്ലേ ഈ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നമുക്ക് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ഒരാളും കർമ്മത്തിന്റെ ഫലം നിന്ന് മുക്തരാകാൻ പോകുന്നില്ല. മാത്രമല്ല ഇനി സന്യാസം സ്വീകരിക്കാന്ന് വിചാരിക്കൂ, അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് കർമ്മം ചെയ്യണം എന്നുള്ളത് പറയാണ്. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഓരോരുത്തരും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങള് നമ്മൾ ചെയ്തേ പറ്റൂ എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഇപ്പൊ നമ്മളൊരു മനുഷ്യന്റെ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പല പല ഉത്തരവാദിത്തങ്ങളുണ്ട്, നമുക്ക് കുറെ കടമകൾ നിർവഹിക്കാനുണ്ടാവും. ചിലപ്പോ അച്ഛനായിട്ടും മകനായിട്ടും ഭർത്താവായിട്ടും പല സഹോദരനായിട്ടും പല പല സ്ഥാനങ്ങൾ നമ്മൾ വഹിക്കുന്നുണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കടമകൾ നിർവഹിക്കാനുണ്ടാവും. അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. നമുക്ക് അതിൽ നിന്നൊന്നും മോചനം നേടാനായിട്ട് സാധിക്കില്ല, നമ്മൾ അത് ചെയ്യണം. മാത്രമല്ല സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല എന്താണ് പറഞ്ഞത്. അപ്പൊ നമ്മളിവിടെ 4 ആശ്രമങ്ങളുണ്ട് ശരിക്കും. നമുക്ക് എന്തൊക്കെയാ പറയണത്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. 4 ആശ്രമങ്ങൾ, ചതുർത്ഥാശ്രമങ്ങൾ എന്ന് പറയാം നമുക്ക്. അപ്പൊ ഈ ആശ്രമങ്ങളില് ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഫസ്റ്റ് പറഞ്ഞെന്താണ്? ബ്രഹ്മചര്യം. ആദ്യത്തെയാണ് ബ്രഹ്മചര്യം. അപ്പൊ ബ്രഹ്മചര്യം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതല്ലാതെ ഇപ്പൊ ഒരു വ്യക്തിക്ക് നേരെ സന്യാസത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. നമ്മള് ഈ ഒരു ഓർഡറിൽ നമ്മളിപ്പോ ഗൃഹസ്ഥാശ്രമികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്താണ്, എല്ലാവരും ബ്രഹ്മചര്യത്തിലായിരിക്കും ഇരിക്കുന്നത് അല്ലെ. അതായത് നമ്മൾ 25 വയസ്സ് വരെ എല്ലാവരും ഏത് പീരീഡാണ്? ബ്രഹ്മചര്യം ആയിരിക്കും. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ബ്രഹ്മചര്യം എന്ന് പറയുന്ന സമയം. നമുക്ക് അവിടെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ പഠിക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കും, ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. നമ്മള് ഒരു ജോലിയൊക്കെ കിട്ടി, നമ്മളൊരു വിവാഹമൊക്കെ കഴിച്ചു, നമുക്ക് കുട്ടികളായി, കുടുംബമായി. പിന്നെ നമ്മൾ എന്താണ്, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങാണ്. ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, കുടുംബം നോക്കണം, അച്ഛന് അമ്മയെ സഹോദരങ്ങൾ അതൊക്കെ നോക്കി അങ്ങനെ നമ്മളെ ജീവിതം കൊണ്ടുപോയി കൂടി. അപ്പൊ നമുക്ക് കുറെ കടമകളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നു. ഒപ്പം നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. അത് നമ്മൾ പോകെ പറയും. അപ്പൊ രണ്ടാമത്തെ അപ്പൊ ഫസ്റ്റത്തെ ബ്രഹ്മചര്യം കഴിഞ്ഞിട്ട് നമ്മൾ എന്തിലേക്ക് കടന്നത്? ഗൃഹസ്ഥത്തിലേക്ക് കടന്നത്. ഇനി ഈ ഗൃഹസ്ഥം കഴിഞ്ഞിട്ട് ഒരു 50 വയസ്സായി, മക്കളൊക്കെ വലുതായി, അവരൊക്കെ വിവാഹം കഴിച്ചു. അപ്പൊ അവരൊക്കെ വലുതായി കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ കടക്കണം, വാനപ്രസ്ഥം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ആർക്ക് ഏൽപ്പിച്ചെടുക്കണം? നമ്മൾ പറയില്ല, പണ്ട് താക്കോല് കൈമാറ്റം കൊടുക്കാന്ന് പറയുന്ന പോലെ അല്ലെ. അത് മക്കളെ അല്ലെങ്കിൽ മരുമക്കളെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇനി വാനപ്രസ്ഥത്തിലേക്ക് കടക്കണം. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം നോക്കി നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു പോകുക. അതാണ് എന്ന് പറയുന്നത് 3ാമത്തെ സ്റ്റേജ്, വാനപ്രസ്ഥം. ഇനി അതും കഴിഞ്ഞ് കുറച്ച് പിന്നെ നമ്മൾ ഇരിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? അടുത്തതാണ് സന്യാസം. അപ്പോൾ പിന്നെ നമുക്കിനി വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല, ബാക്കി പരിത്യാഗമാണ്. പിന്നെ നമ്മൾ എല്ലാതും വെച്ചു, ഇനി ഭഗവാൻ മാത്രം ചരണം. അതാണ് സന്യാസം. അങ്ങനെയാണ് ഈ 4 സ്റ്റേജസ് വരുന്നത്. ഇനി ഇതിൽ നമ്മളിപ്പോ ബ്രഹ്മചര്യം കഴിഞ്ഞു, ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. ഗൃഹസ്ഥത്തിലേക്ക് കടന്നപ്പോ നമുക്ക്
ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്ക് കുടുംബം നോക്കണം, കുട്ടികളെ നോക്കണം, ഇതൊക്കെ നോക്കണം, എല്ലാം കൂടി വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മ വിചാരിക്കാണ്ട് നേരെ അങ്ങോട്ട് സന്യാസത്തിലേക്ക് കടക്കാന്ന് വിചാരിച്ച് സന്യാസത്തിലേക്ക് കടന്നാലുള്ള അവസ്ഥ എന്താണ്? സന്യാസവും മുഴുവനാക്കാൻ പറ്റില്ല, ഗൃഹസ്ഥവും മുഴുവനാക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും നമുക്ക്, അല്ലെ? കാരണം നമ്മൾ ഇവിടുന്ന് ഒളിച്ചോടിയതാണ് അവിടേക്ക്. നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ടാവില്ലേ? ഏതാണ് നമ്മുടെ ശ്രീനിവാസന്റെ ഒരു പിക്ചർ ഇല്ലേ, ഓർമ്മയുണ്ടോ? ഇപ്പൊ കാര്യം മനസ്സിലായില്ല എല്ലാവർക്കും? നേരെ ഇവിടുന്ന് അങ്ങോട്ട് ചാടിയാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. അവിടെ ചെന്നാലും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്തായിരിക്കും? എന്റെ ഭാര്യ എന്ത് ചെയ്യായിരിക്കും, എന്റെ മക്കൾ എന്ത് ചെയ്യായിരിക്കും? കാരണം ഇവിടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് കടന്നത്. ഇത് സന്യാസം നമ്മൾ വിചാരിക്കുന്നത് എളുപ്പമാണെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് എളുപ്പമുള്ള കാര്യമില്ല എന്നുള്ളത്. അതായിരിക്കും നമ്മുടെ അവസ്ഥ. അപ്പൊ നമ്മള് ഈ പറഞ്ഞ ആശ്രമങ്ങൾ, ഓരോ ആശ്രമങ്ങളും ശരിയായ രീതിയിൽ നമ്മൾ പാലിച്ചിട്ട് വേണം അടുത്ത ആശ്രമത്തിലേക്ക് കടക്കാൻ. ഗൃഹസ്ഥാശ്രമികള് നമ്മള് ബ്രഹ്മചര്യം കഴിഞ്ഞ് ഗൃഹസ്ഥത്തിലേക്ക് കടന്ന ആ ഗൃഹസ്ഥത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ ചെയ്തു പോകണം. ഒരിക്കലും നമ്മളിപ്പോ ഒരു ഭക്തിയിലേക്ക് കടന്നു, നമ്മളൊരു സന്യാസിയായിട്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്താണ്, ആ ഗൃഹസ്ഥത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കടമകൾ മുഴുവൻ നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്താലേ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞ കടമകള് നമ്മൾ തന്നെ ചെയ്യണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയണത്. അത് ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല, എല്ലാവരും അത് ചെയ്യേണ്ടവരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. വിധിക്കപ്പെട്ട കർമ്മങ്ങള് നമ്മളത് അനുസരിച്ചേ പറ്റൂ എന്നാണ് പറയുന്നത്. അല്ലാതെ സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. കാരണം അല്ലാതെ നമ്മൾ സന്യാസത്തിലേക്ക് കടന്നാൽ നമ്മൾ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളെ പറ്റിയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് സന്യാസി എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു വ്യക്തി എന്താണ്? ഒളിച്ചോടുന്നതാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുള്ള വ്യക്തിയല്ല അത്. പരിത്യാഗത്തിലേക്ക് എത്തിയിട്ടില്ല. ക്ലിയർ ആയത്? ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ അടുത്ത ശ്ലോകത്തില്. കർമ്മം യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംകാസമാചര. കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ കർമ്മം നമ്മൾ എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാല് വിഷ്ണു എന്നാണ് അർത്ഥം. അപ്പൊ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം. അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ചെയ്യുന്ന പ്രവൃത്തി. അതാണ് നമുക്കിപ്പോ യജ്ഞം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മള് ചെയ്യുമ്പോ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. അത് നമ്മൾ എന്ത് സാധിക്കും? മനുഷ്യനെ ഭൗതിക ലോകത്ത്, അല്ലെങ്കിൽ മനുഷ്യനെ കൂടുതൽ ഭൗതിക ലോകത്തോട് ബന്ധിക്കുന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാന് സമർപ്പിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ അതെന്ത് സംഭവിക്കും? നമ്മൾ ഈ ഭൗതിക ലോകത്തോട് ബന്ധിപ്പിക്കാന്ന് വെച്ചാല് നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ഈ ഭൗതിക ലോകത്തിൽ വരേണ്ടതായിട്ട് വരും. കുന്തിപുത്ര, നിന്റെ നിദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാൻ പറ്റും. അപ്പൊ നിന്റെ കർമ്മങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? അതിന്റെ പാപപുണ്യ ഫലങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടും. അതായത് ഭൗതിക ലോകത്തിൽ ബന്ധനാണ് ശരിക്കും. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഒരു ജയിലാണ് സത്യത്തില്. നമ്മളത് മനസ്സിലാക്കും പിന്നീട്. അപ്പൊ ആ ജയിലിൽ നമുക്ക് വരേണ്ടതായിട്ട് വരില്ല. അപ്പൊ ചെയ്യുന്ന കർമ്മം എങ്ങനെ ചെയ്യണം? കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു അതെങ്ങനെ ചെയ്യണം? ഭഗവാനായുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. ഇനി ആ യജ്ഞം ചെയ്യുന്നതിന്റെ ഗുണം എന്താണ് ഇവിടെ പറയുന്നത്? യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തെ സർവ കിൽബിഷൈഹി പൂഞ്ചതേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകാൻ സാധിക്കും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവർ എന്താ ഭുജിക്കുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാ പറയുന്നത് ഇവിടെ. അപ്പൊ യജ്ഞങ്ങളില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുക. നമ്മള് എന്ത് ചെയ്യുന്നത്? ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭഗവാന് നിവേദിച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക്
അവിടെ എന്താ കിട്ടുന്നത്? നമ്മളെ പാപങ്ങളിൽ നിന്ന് മുക്തരാകാൻ നമുക്ക് സാധിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പാപങ്ങളിൽ മുക്തരാകാന്ന് പറയുന്നത്? നമുക്ക് ഈ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. നമ്മള് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എവിടെയാണ്? ഈ പ്രകൃതിയിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ. പിന്നെ അത് മാത്രല്ല, നമ്മൾ ഈ ഭക്ഷ്യവസ്തുക്കള്, ഭക്ഷണം നമ്മളെ സ്വാധീനിക്കും. ശരിക്കും നമ്മളെ നമ്മുടെ അവബോധത്തെ സ്വാധീനിക്കുന്നതാണ് എന്ത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ അവബോധത്തെ സ്വാധീനിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മളത് നമ്മളെ സ്വാധീനിക്കും. അപ്പൊ നമ്മളത് ഭഗവാന് സമർപ്പിച്ച് കഴിക്കുമ്പോ എന്താണ്? അത് നമ്മളെ പാപങ്ങളിൽ നിന്നും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കാരുണ്യമാണ് നമുക്കത് കിട്ടുന്നത്. നമ്മളിപ്പോ ഒരു ഭക്ഷിക്കുന്നവരുടെ നമ്മൾ ശുദ്ധീകരിച്ച ഭക്ഷണം, അതായത് ഭഗവാന് സമർപ്പിച്ച ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചിന്തിക്കും? നമ്മളെ ജീവിതശുദ്ധി, സ്മരണശുദ്ധി ഉണ്ടാകും. സ്മരണശുദ്ധി വരുമ്പോഴാണ് നമുക്ക് എന്തിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നത്? മുക്തിയെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നത്. മുക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എന്തിനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള വഴിയെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ നമ്മള് ഭക്ഷണം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ അതെന്താണ്? പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് വരും. അപ്പൊ ഇത് ഇസ്കോണില് നമ്മള് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്നത് എല്ലാതും ഭഗവാന് സമർപ്പിച്ചത് പ്രസാദമാക്കിയിട്ടാണ് നമ്മൾ കഴിക്കുക. ഭഗവാന് നിവേദിക്കും എല്ലാതും. അപ്പൊ അത് ഫ്രൂട്ട്സ് ആയിരിക്കാം, പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സുകൾ എല്ലാതും, പിന്നെ പാലുൽപ്പന്നങ്ങൾ, തൈര്, ചോറ്, കറികൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിക്കും. അതിലൊരു തുളസിയിലയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. കാരണം ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തയാണ് ആര്? തുളസി മഹാറാണി. അപ്പൊ അതുകൊണ്ട് തുളസിയിലയും കൂടി ഇട്ടിട്ടാണ് നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നത്. ഇനി ഇതിനെ കുറിച്ച് ഒന്നുകൂടി പറഞ്ഞു തരാണ് നമുക്ക്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാസമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങളാണെങ്കിലോ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ്. നമുക്കൊക്കെ ജീവിക്കണമെങ്കിൽ ധാന്യങ്ങൾ വേണം. ആ ധാന്യങ്ങൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? മഴയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. മഴ പെയ്തിട്ടാണ് നമ്മൾ ഈ ധാന്യങ്ങളൊക്കെ മുളപ്പിച്ചുണ്ടാക്കിയെടുക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി, ആരോ ഒരാള് മ്യൂട്ട് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. അവര് സൗണ്ടുകൾ ഡിസ്റ്റർബ് ആവുന്നു. ഇല്ല പ്രഭു, എല്ലാവരും മ്യൂട്ടാണ്. അത് എനിക്ക് തോന്നുന്നത് ഇവിടെ വേറെ ക്ലാസ് നടക്കുന്നുണ്ട് അപ്പുറത്ത്. ആ ക്ലാസ്സിന്റെ സൗണ്ട് വരുന്നുണ്ടോ നിങ്ങൾക്ക് ചെറുതായിട്ട്? അത് തന്നെയാണ്, അതായിരിക്കും. വരുന്നുണ്ട്, അതാണ്. അതായിരിക്കും. ഭയങ്കര ഡിസ്റ്റർബ് ആവുണ്ടോ? ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ ഓവർ കെയറിങ് പോലെ വരുമ്പോഴത്തേക്ക് ക്ലിയർ ആവാത്ത പോലെ. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഡോറ് ചാരിയിട്ട് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ കുറഞ്ഞുണ്ടോ? അപ്പൊ ഞാനൊന്ന് ഡോറ് ചാരിയിട്ടുണ്ട്. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടാവും. അത് ഇപ്പൊ ഓക്കെ ആണോ? ഓക്കെയാണ്. അപ്പൊ നമ്മളിവിടെ അന്നാത് ഭവന്തി, എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ് അല്ലെ. ആ ധാന്യങ്ങൾ നമുക്ക് എവിടെന്നാ കിട്ടുന്നത്? മഴ മൂലമാണ് നമുക്ക് ഈ ധാന്യങ്ങള് കിട്ടുന്നത്. മഴ നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? മഴ നമുക്ക് ആരാ തരുന്നത്? പ്രകൃതിയിലാണ് മഴ കിട്ടുന്നത്. അതായത് മഴ നമുക്ക് കിട്ടുന്നത് യജ്ഞത്തിൽ നിന്നാണ് മഴ കിട്ടുന്നത്. യജ്ഞം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ് യജ്ഞം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. അപ്പൊ ആ മഴ ലഭിക്കും. അപ്പൊ ആ യജ്ഞങ്ങൾ നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നത്? നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ഏത് പ്രവൃത്തിയാണ് ചെയ്യേണ്ടതെന്ന്? അത് നമ്മുടെ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് നമ്മൾ അത് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എവിടെയാണ്? ശാസ്ത്രങ്ങളിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഏത് യജ്ഞമാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് അതനുസരിച്ച് നമുക്ക് ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ജീവിക്കാനുള്ള ധാന്യങ്ങളും എല്ലാം നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ശരിക്കും എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാന് നമ്മൾ അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് അതിന്റെ പാപങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ ഒരു സൈക്കിൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ആ വേദങ്ങൾ, ശാസ്ത്രങ്ങൾ ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആദ്യം
ഭഗവാൻ ആർക്ക് ആദ്യം വേദങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, ശാസ്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. എല്ലാ വേദങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാൻ അത് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കും. ബ്രഹ്മാവാണ് ആ ശാസ്ത്രങ്ങള് പിന്നെ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവ് വ്യാസമഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് അത് പോകുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങളിൽ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണെന്നുള്ളത്. ശാസ്ത്രങ്ങളുടെ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എന്ത് കർമ്മം ചെയ്യണമെന്ന്. ആ കർമ്മത്തിനനുസരിച്ച് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യും. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ മഴ പെയ്യും. മഴ പെയ്യുമ്പോൾ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാകും. ആ ധാന്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ വിഭവസമൃദ്ധമായിട്ടുള്ള പലഹാരങ്ങൾ, ഭക്ഷണങ്ങൾ ഉണ്ടാക്കും. ആ ഭക്ഷണങ്ങൾ നമ്മൾ ആർക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. അപ്പോഴാണ് ആ ഒരു സർക്കിൾ മുഴുവനാകുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ ശാസ്ത്രങ്ങൾ, വേദങ്ങൾ അനുസരിച്ച് നമ്മൾ ഓരോന്ന് പ്രവർത്തിച്ച് ചെന്നിട്ട് ലാസ്റ്റ് ഇത് മുഴുവൻ നമ്മൾ ആർക്ക് തന്നെ സമർപ്പിക്കും? ഭഗവാന് തന്നെ സമർപ്പിക്കും. അപ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായപ്പോ? ഓക്കെ ആണോ? പറയണോ വീണ്ടും? ഓക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് അറിയണം അല്ലെ, നമ്മൾ പറഞ്ഞു നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ഏതാണെന്ന് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഓരോ യുഗത്തിനും ഓരോ കർമ്മങ്ങൾ പറയുന്നു. ഓരോ യുഗത്തിനും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? കലിയുഗത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് 4 യുഗങ്ങളാണ് പറയുന്നത്. ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പൊ സത്യയുഗത്തില് നമ്മള് ചെയ്തിരുന്നത് ധ്യാനം. സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് ചെയ്യേണ്ട കർമ്മം എന്തായിരുന്നു? ധ്യാനമായിരുന്നു സത്യയുഗത്തിൽ പറഞ്ഞിരുന്നത്. അപ്പോ സത്യയുഗത്തിലെ മനുഷ്യരുടെ ആയുസ് എന്ന് പറഞ്ഞാൽ 1,00,000 വർഷമായിരുന്നു അവരുടെ ആയുസ്. 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ള ജനങ്ങളുടെ ആയുസ്. അപ്പൊ അവർക്ക് 1,00,000 വർഷം എന്ന് പറയുമ്പോൾ അവർക്ക് ധ്യാനിച്ചിരിക്കാനും തപസ്സിരിക്കാനും ഇഷ്ടത്തിന് സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് സത്യയുഗത്തില് എന്താ ചെയ്യുന്നത്? ധ്യാനത്തിലൂടെയാണ് എന്ത് സാധിക്കുന്നത്? ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണം നമ്മൾ എന്തിനാണ്? സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് സത്യയുഗത്തിൽ ചെയ്തിരുന്നത് എന്താണ്? ധ്യാനത്തിലൂടെയാണ്. അത് കഴിഞ്ഞ് ത്രേതായുഗം വന്നപ്പോൾ ആയുസ് എത്രയായിട്ട് കുറഞ്ഞു? 1,00,000-ൽ നിന്ന് 10,000 ആയിട്ട് കുറഞ്ഞു. 10,000 ആയിട്ട് കുറഞ്ഞു. അപ്പൊ സത്യയുഗത്തിൽ കഴിഞ്ഞു. ത്രേതായുഗം വന്നപ്പോ ചെയ്യേണ്ടത് ഏതായി അവരുടെ കർമ്മം? യജ്ഞം ചെയ്യാന്നുള്ളതായി മാറി. ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാന്നുള്ളതാണ് ത്രേതായുഗത്തില് പറഞ്ഞിരിക്കുന്ന നമ്മുടെ കർമ്മം. അത് കഴിഞ്ഞ് ത്രേതായുഗം കഴിഞ്ഞു. അപ്പൊ 10,000 വർഷമായി അവിടെ ആയുസ്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോഴോ നമ്മുടെ ആയുസ് 10,000-ൽ നിന്ന് 1,000 ആയിട്ട് കുറഞ്ഞു. 1,000 ആയിട്ട് കുറഞ്ഞു. അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വിഗ്രഹാരാധനയാണ്. ദ്വാപരയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് വിഗ്രഹാരാധനയാണ് പറഞ്ഞിരുന്നത്. വിഗ്രഹാരാധനയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അതും കഴിഞ്ഞു കലിയുഗം വന്നപ്പോ നമ്മുടെ ആയുസ് എത്രയായിട്ട് കുറഞ്ഞു? 100 ആയിട്ട് കുറഞ്ഞു. 100 പറയുമ്പോ 100 കുറഞ്ഞായി, പക്ഷെ അത്രയൊന്നും നമ്മൾ ഇല്ല അല്ലെ. അങ്ങനെയായിട്ട് കുറഞ്ഞു. അപ്പൊ നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇപ്പൊ ധ്യാനിക്കാനായിട്ട് നമുക്ക് എത്ര വർഷമാണ്? 1,00,000 വർഷമാണ് അവിടെ. അപ്പൊ ധ്യാനിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം ഇത്രയും വർഷമൊന്നും നമുക്ക് ഇല്ല, ആയുസില്ല. അപ്പൊ കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യാന്നുള്ളതാണ് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം. ധ്യാനം ചെയ്യേണ്ട, യജ്ഞങ്ങൾ ചെയ്യേണ്ട, വിഗ്രഹാരാധന നിർബന്ധമില്ല. എന്ത് മാത്രം മതി? ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്താൽ മാത്രം മതി കലിയുഗത്തില്. അതെന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം? ഇപ്പൊ സത്യയുഗത്തിലുള്ളവര് കുറെ വർഷങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ധ്യാനത്തിന് സമയമുണ്ട്. ഇപ്പൊ ത്രേതായുഗത്തിൽ യജ്ഞമായിരുന്നു, ദ്വാപര യുഗത്തിൽ വിഗ്രഹാരാധനയായിരുന്നു. ഇതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഒന്നൊന്നിനെ ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കലിയുഗത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് കലിയുഗം സാധാരണ എന്താണ്? കലഹങ്ങളുടെ യുഗമാണ് കലിയുഗം. പിന്നെ സത്യസന്ധതയില്ലാത്ത മടിയന്മാരുടെ ഒരു യുഗമാണ് ഇത് കലിയുഗം എന്ന് പറയുന്നത്. ഭാഗവതം പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അപ്പൊ കലിയുഗത്തില് നമ്മളൊക്കെ എങ്ങനെയുള്ളവരാണ്? മടിയന്മാരാണെന്നാ പറയുന്നത് കലിയുഗത്തിലുള്ളവരൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ ധ്യാനിക്കാനോ യജ്ഞങ്ങൾ ചെയ്യാനോ വിഗ്രഹാരാധന ചെയ്യാനുള്ള സമയവും നമുക്കില്ല, നമുക്ക് മനസ്സും ഇല്ല, കാരണം മടിയന്മാരാണല്ലോ നമ്മള്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് എന്ത്? ഹരിയുടെ നാമ സങ്കീർത്തനം ചെയ്യാന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം, കലിയുഗത്തിലുള്ള വ്യക്തികളൊക്കെ എങ്ങനെയാണ്? ഒരു നമ്മളെന്താ പറയാ, അലസന്മാരാണ്, മടിയന്മാരാണ്. എല്ലാവരും ആരും എങ്ങനെയുള്ളവരല്ല? ശ്രേഷ്ഠരായ വ്യക്തികൾ ഇല്ല എന്ന് പറയാം. അതായത് ഇപ്പൊ കലിയുഗത്തില് ഇപ്പൊ ബ്രാഹ്മണന്മാരെ പോലും നമുക്ക് ആരായിട്ട് പറയാൻ സാധിക്കില്ല? ഒരു ബ്രാഹ്മണനാണെന്ന് പറയാൻ സാധിക്കില്ല. ഒരു ബ്രാഹ്മണന്റെ കുലത്തിൽ ജന്മം എടുത്താലും
ഒരു ബ്രാഹ്മണന് വേണ്ട യോഗ്യതകൾ ആർക്ക് ഉണ്ടാവണമെന്നില്ല, ആ വ്യക്തിക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമുക്കിപ്പോ വിഗ്രഹാരാധന നടത്തണമെങ്കിലും യജ്ഞങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അത് ചെയ്യാനായിട്ട് യോഗ്യതയുള്ള ഒരു വ്യക്തി വേണമല്ലോ. പക്ഷെ ആ വ്യക്തിക്ക് യോഗ്യത ഇല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പൂക്കള് അല്ലെങ്കിൽ നെയ്യ്, അതൊക്കെ നമുക്ക് തന്നെ അറിയാം. ഇപ്പൊ മാർക്കറ്റിൽ വരുന്ന പൂക്കളായാലും വിഷടിച്ച് വരുന്ന പൂക്കളാണ്. മണം എന്ന് പറഞ്ഞ സംഭവം അതിനുണ്ടാവില്ല. പൂജയ്ക്ക് നമ്മളെപ്പോഴും പൂക്കൾ സ്മെല്ലുള്ള പൂക്കളാണ് വേണ്ടത് അല്ലെ, അവ അതുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മള് നെയ്യ് നമുക്ക് എന്താണ്, പ്യുവർ ആയിട്ടുള്ള നെയ്യൊന്നും നമുക്ക് കിട്ടണമെന്നില്ല. അങ്ങനെ പല ഇതും നമുക്കറിയാം അതൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒന്നും നമുക്ക് ഇവിടെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് കലിയുഗത്തിൽ കിട്ടുന്നത് വളരെ അപൂർവമാണ്. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തില് നമുക്ക് എന്ത് മതി? കാപ്പട്ടി നിറഞ്ഞൊരു ലോകമാണ് ഒരു യുഗമാണ് കലിയുഗം. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചിട്ട് ഭഗവാൻ പറയാണ്, നമ്മൾ എന്ത് ചെയ്താൽ മതി കലിയുഗത്തില്? ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്താൽ മതി. അതാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഹരിനാമ സങ്കീർത്തനമാണ്. അപ്പൊ അതിന്റെ കാരണം, ഇപ്പൊ വിഗ്രഹാരാധന ചെയ്താലും നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടില്ല. ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ചെയ്യുന്ന വ്യക്തിക്ക് പ്യൂരിറ്റി ഉണ്ടാവണമെന്നില്ല. ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അത് പൂക്കളാവാം, നെയ്യാവാം, എന്തും ആയിക്കോട്ടെ, അതിനൊന്നും എന്തുണ്ടാവണമെന്നില്ല, നമുക്ക് പ്യുവർ ആയിട്ടുള്ളത് കിട്ടണമെന്നില്ല. നമ്മൾ ഓരോന്ന് ചെയ്യുന്നതിനും ആ കറക്റ്റ് ആയിട്ട് നിഷ്ഠയോടുകൂടി നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നു എന്നല്ലാതെ അതിന്റെ ഫലം കിട്ടില്ല. അതിനേക്കാളും കറക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം കലിയുഗത്തില് ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമ്മളെ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം, ഹരിനാമ സങ്കീർത്തനം. അപ്പൊ ഇത് ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ കലിയുഗത്തില് നാമരൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതെന്ന്. പിന്നെ അത് മാത്രമല്ല, ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും 12-ാമത്തെ സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിലും ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് നാമസങ്കീർത്തനം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ശ്ലോകം ഉണ്ട്. അതായത് നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം, കർമ്മം. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി ഇത് മാത്രമാണ്. ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കത് ഇത്രയും ആധികാരികമായിട്ട് പറഞ്ഞു തരാനായിട്ട് ഭഗവാൻ സ്വയം അവതരിക്കുക ചെയ്തത്. ഭഗവാൻ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അതായത് ഭഗവാന്റെ തന്നെ രഹസ്യ അവതാരം. ഭഗവാൻ രഹസ്യ അവതാരമായിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അവതരിച്ചു. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ച ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിക്കുക ചെയ്യുന്നത്. ഭഗവാൻ അവതരിച്ചിട്ട് ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യുന്നത്, ഈ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. ഭഗവാൻ അവതരിച്ച് ഈ കലിയുഗത്തില് നാമസങ്കീർത്തനാണെന്ന് പ്രചരിപ്പിച്ചു തന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ്. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ കൃഷ്ണൻ സ്വയം അവതരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ഭക്തന്റെ മനോഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആണ് ഭഗവാൻ അവതരിക്കുന്നത്. നമ്മൾ കുറച്ചും കൂടി പറയാം ഡീറ്റെയിൽ ആയിട്ട് പിന്നീട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ വരുമ്പോ എപ്പോഴും എങ്ങനെയാണ്? ഒറ്റയ്ക്കല്ല വരാം, കൂടെ മറ്റുള്ളവരും വരും. അങ്ങനെ നിത്യാനന്ദൻ, ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദൻ എന്ന് പറഞ്ഞാല് ബലരാമനാണ്. നിത്യാനന്ദനായിട്ട് ബലരാമനും അദ്വൈതാചാര്യൻ എന്ന് പറഞ്ഞിട്ട് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ് അദ്വൈതാചാര്യായിട്ടും ഗദാധര പണ്ഡിതായിട്ട് രാധാറാണിയും ശ്രീവാസ എന്ന് വെച്ചാല് നാരദ മഹർഷി. ഈ 5 പേരാണ് വരുന്നത് മഹാപ്രഭുവിന്റെ കൂടെ. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിക്കുമ്പോൾ ഈ 5 പേര് വന്നിട്ടാണ് നമുക്ക് എന്ത് പറഞ്ഞു തരുന്നത്? ഇതാണ് പഞ്ചതത്വ മന്ത്രം എന്ന് പറയുന്നത്. 5 ഗുരുക്കന്മാരാണ് ഇവര്. ഈ 5 പേരുടെ ഈ മന്ത്രം ഇത് ചൊല്ലിയിട്ട് നമ്മൾ എന്ത് ചൊല്ലണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചൊല്ലുന്നു. അത് കാരണം ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മഹാമന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ മഹാമന്ത്രം എന്താണെന്ന് പറഞ്ഞാല് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് നമ്മുടെ മഹാമന്ത്രം. അപ്പൊ നമ്മൾ അടുത്ത ചോദ്യം നമുക്ക് വരാം. നമ്മൾ ഇതുവരെ ചൊല്ലിക്കേട്ട മന്ത്രം എന്തായിരുന്നു? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അല്ലെ? നമ്മൾ ഇതുവരെ അങ്ങനെയല്ല ചൊല്ലിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിത് തിരിച്ചു ചൊല്ലുന്നതെന്ന് നമുക്ക് അടുത്തൊരു ചോദ്യം വരാം. ചിന്തിച്ചോ? ചിന്തിച്ചു. അപ്പൊ
അപ്പൊ അങ്ങനെ ഒരു ചോദ്യം നമുക്ക് വരാം. അപ്പൊ എന്തുകൊണ്ടാണെന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞില്ല, ശാസ്ത്രങ്ങൾ പ്രകാരമാണ് നമ്മൾ ഇതൊക്കെ പോകുന്നത്. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രമാണ് എന്ത്? ഹരേ രാമ മന്ത്രം. വേദമന്ത്രം ചൊല്ലുമ്പോ നമുക്ക് എന്ത് വേണം? വേദങ്ങളിലുള്ള എല്ലാ കാര്യവും നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം വേണമെന്ന് ചെയ്യാം. നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പൊ നമ്മള് ഗായത്രി മന്ത്രം ചൊല്ലുന്നത് കേൾക്കുന്നുണ്ടാവും കുറെ പേരൊക്കെ. പക്ഷെ നമ്മള് ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ അതിന് കുറെ നിഷ്ഠകളുണ്ട്. അങ്ങനെയാണ് നമ്മൾ അത് ചൊല്ലേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ആ വേദങ്ങളിലെ മന്ത്രങ്ങൾ നമ്മളെ ഇഷ്ടത്തിന് ചൊല്ലിയാൽ നമ്മൾ വെറുതെ ഒരു എക്സസൈസ് ചെയ്യുന്നു എന്നല്ലാതെ അതിന്റെ ഫലം നമുക്ക് കിട്ടില്ല. കാരണം കലിയുഗത്തില് ഒരാളും എങ്ങനെയുള്ളവരില്ല, അത്രയും പ്യുവർ ആയിട്ടുള്ളത് ഇല്ല ആരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് വേദമന്ത്രങ്ങൾ നമ്മൾ ചൊല്ലണമെങ്കിൽ നമുക്ക് ഇന്ന ദിശയിലേക്ക് ഇരുന്ന് ചൊല്ലണം എന്നുണ്ടാകും, ഇന്ന സമയത്ത് ചൊല്ലണം എന്നുണ്ടാവും, വൃത്തിയോടും ശുദ്ധിയോടും കൂടി ചൊല്ലണം എന്നുണ്ടാവും. അങ്ങനെ കുറെ നിയമനിബന്ധനകൾ അതിനുണ്ടാവും. ഇതൊന്നും പാലിക്കാതെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലുക. അപ്പൊ നമ്മൾ വെറുതെ എക്സസൈസ് ചെയ്യുന്നല്ലാതെ ആ മന്ത്രത്തിന്റെ ഫലം നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തിലെ ജനങ്ങള് മടിയന്മാരാണെന്ന് മനസ്സിലാക്കി ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്തു? പക്ഷെ ഈ ഭഗവാന്റെ നാമം ചൊല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല. ഇപ്പൊ നമ്മളോട് പറയാണ്, ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വൃത്തിയായി നമ്മൾ ഇരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞ് നമ്മൾ എന്നും ഭഗവാന്റെ നാമം ഇരുന്ന് ചൊല്ലണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എത്ര പേര് ചൊല്ലും? ചിലപ്പോൾ ഒരു 10 ദിവസം ചൊല്ലാം, പിന്നെ നമ്മളത് നിർത്തും. നേരെ മറിച്ച് കലിയുഗത്തിലുള്ളവരുടെ പ്രത്യേകത, കാരണം കലിയുഗത്തിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടി നമുക്ക് കഷ്ടപ്പെട്ട് നമ്മൾ അത് ചെയ്യില്ല. കാരണം ഭഗവാനെ കുറിച്ച് അറിയാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. അതും കഷ്ടപ്പെട്ട് ചെയ്യാൻ ആരും ചെയ്യില്ല നമ്മള്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? അത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ വേദമന്ത്രത്തിനെ റിലീസ് ചെയ്തു. വേദമന്ത്രത്തിന് മാറ്റിയിട്ട്, വേദമന്ത്രത്തിലുള്ള വേദമന്ത്രം ഏതാണ്? ഹരേ രാമ മന്ത്രമാണ് അല്ലെ? അതിനെ റിലീസ് ചെയ്ത് ഒന്ന് തിരിച്ചിട്ടു. അപ്പൊ എന്തായി? അതിലൊന്നിനും മാറ്റം വന്നില്ല. ഹരേ രാമ ലാസ്റ്റ് വന്നു, കൃഷ്ണ മുന്നു വെച്ചു. അത് ആരാണ് ചെയ്യുന്നത്? ഭഗവാനാണ് ചെയ്യുന്നത്. അത് മാറ്റിയിട്ടിട്ട് മന്ത്രം ചൊല്ലിയാൽ എന്തായി? ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലലായി. അതിനപ്പം എന്തില്ല? യാതൊരു നിയമങ്ങളും ഇല്ല. നമുക്ക് എപ്പോ വേണമെങ്കിലും ചൊല്ലാം, എങ്ങനെ വേണമെങ്കിലും ചൊല്ലാന്നായി മാറി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ നാമം ചൊല്ലലായി. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ഹരേ കൃഷ്ണ എന്ന് ആദ്യം തുടങ്ങാനായിട്ട്. കാരണം ഹരേ രാമ ചൊല്ലുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷെ ചൊല്ലുമ്പോൾ എങ്ങനെ വേണം? നമ്മളത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല. വെറുതെ നമ്മളൊരു എക്സസൈസ് ചെയ്യുന്ന പോലെ ആകുന്നു മാത്രം. അതാണ് ഇതിന്റെ വ്യത്യാസം. ഇപ്പൊ ക്ലിയർ ആയി എല്ലാവർക്കും? ഇനി അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? യത്യതാചരതി ശ്രേഷ്ഠ സത്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്ഥാതനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, അപ്പൊ നീ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്യുന്നത് അത് മറ്റുള്ളവർ അനുകരിക്കും. കാരണം അർജുനൻ ആരാണ്? ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ് അല്ലെ? പാണ്ഡവരിലെ ശ്രേഷ്ഠനായിട്ടുള്ള അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അർജുനൻ. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ നീങ്ങി നിന്ന് കഴിഞ്ഞ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ എന്ത് വിചാരിക്കും? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യണം നിർബന്ധമില്ല. കാരണം അർജുനൻ ഒരു ക്ഷത്രിയൻ കൂടിയാണ്. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ പിന്നെ പ്രജകളെ രക്ഷിക്കുക എന്നുള്ളത്, സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പൊ അർജുനനോട് പറയാണ്, ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ മാതൃകാപരമായ പ്രവർത്തികൾ നമ്മൾ ചെയ്ത ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവർ അത് അനുകരിക്കുകയും ചെയ്യും. ശ്രേഷ്ഠനായ വ്യക്തി. ഇപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ അറിയാം, കൊച്ചു കുട്ടികൾ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമാണ് നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. കാരണം നോക്കിയിരിക്കായിരിക്കും അവരത് ചെയ്യാനായിട്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു ശ്രേഷ്ഠനായ വ്യക്തിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അതാണ്, ശ്രേഷ്ഠനായ വ്യക്തികൾ എന്ത് ചെയ്താലും ജനങ്ങൾ അത് അനുകരിക്കുകയും ചെയ്യും, അവരത് ആദരിക്കുകയും ചെയ്യും. നല്ല കാര്യങ്ങളാണെങ്കിൽ അതെന്ത് ചെയ്യും? അത് ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ അർജുൻ എന്നിട്ട് ഭഗവാൻ ഒന്നുകൂടി ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാ വാപ്തവ്യം വർത്ത ഏവാച്ച കർമ്മണി. എന്നിട്ട് ഭഗവാൻ എന്താ പറയണത്? പാർത്ഥ, അർജുനനെ വിളിക്കാണ്. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായിട്ടോ ആവശ്യമായതായിട്ടോ യാതൊന്നും തന്നെ ഇല്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, പാർത്ഥ, അർജുനനെ വിളിക്കാണ്. പാർത്ഥ പൃഥയുടെ മകൻ, അതുകൊണ്ടാണ് പാർത്ഥ എന്ന് പറയുന്നത് കേട്ടോ.
പൃഥ എന്ന് വെച്ചാൽ കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. അപ്പൊ പൃഥയുടെ മകനായതുകൊണ്ട് അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നത്. ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നില്ല. 3 ലോകങ്ങൾ എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്തിലും ആത്മീയ ലോകങ്ങളിലും ഏത് ലോകത്തിലായാലും ഭഗവാന് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. പക്ഷെ എന്നിലും ഭഗവാന് ഇല്ലാത്തതായിട്ട് വല്ലതുണ്ടോ? കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാൻ ആവശ്യമായതായിട്ടോ ഭഗവാന് ഇല്ലാത്തതായിട്ടോ ഒന്നുമില്ല. പക്ഷെ എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മം ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് വന്നു. ശ്രീരാമനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാൻ രാജാവായിരുന്നു, രാജ്യത്തിന്റെ ധർമ്മം പാലിച്ചു പോന്നു. ഒരു മകനായിരുന്നു, ഒരു അച്ഛനും അമ്മയ്ക്കും ചെയ്തു കൊടുക്കേണ്ട കടമകളൊക്കെ ചെയ്തു പോന്നു. ഭർത്താവായിരുന്നു, ഭാര്യയെ സംരക്ഷിച്ച് കാര്യങ്ങൾ ചെയ്തു പോകുന്നു. എല്ലാ കടമകളും സഹോദരനായിരുന്നു. എല്ലാ സ്ഥാനങ്ങളും കറക്റ്റ് ആയിട്ട് ഭഗവാൻ ചെയ്യുണ്ടായിരുന്നു അല്ലെ. ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴും സെയിം ഇതേപോലെ തന്നെ അച്ഛനും അമ്മയെ നോക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ഭഗവാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊന്നും പിന്നെ അത് കൂടാതെ ഒരു ഗുരുവിനെ സ്വീകരിച്ചു, ഗുരുവിൽ നിന്ന് അറിവ് നേടി. ഇതൊക്കെ ഭഗവാൻ അറിയാത്തായിട്ടൊന്നുമില്ല. എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്തു? ഭഗവാൻ ചെയ്തത്. എന്തിനാ ഭഗവാൻ ഇതൊക്കെ ചെയ്തത്? ഭഗവാന് വേണ്ടിയിട്ടല്ല, ഈ പറഞ്ഞ പോലെ. കാരണം ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും എന്താണത്? മറ്റുള്ളവരത് അനുകരിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാനത് ചെയ്ത് കാണിച്ചു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാവരും എന്ത് വേണം? അവനവന്റെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാവരും നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താ ഭഗവാൻ പറയുന്നത്? പ്രകൃതേ ക്രിയമാണാനി ഗുണേ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു, ആ ജീവാത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം വേണം. ആ ശരീരത്തിൽ കയറിയിട്ടാണ് ജീവാത്മാവ് പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ വിചാരം എന്താണ്? എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് ഞാനാണെന്നാണ് ജീവാത്മാവ് ചിന്തിക്കുന്നത്. ഇന്നിവിടെ നമുക്ക് ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. ശരിക്കും പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അപ്പൊ 3 ഗുണങ്ങളെ കുറിച്ച് ഇവിടെ തുടങ്ങാണ്. എന്താണ്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് ജീവാത്മാവ് ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ആരും ബാധ്യസ്ഥനാണ്? ഈ ജീവാത്മാവ് ബാധ്യസ്ഥനാണ്. അപ്പൊ ഈ പ്രകൃതിയിലേക്ക് നമ്മൾ കടക്കുമ്പോ നമ്മളെ ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് സത്വ ഗുണം, രജോ ഗുണം, തമോ ഗുണം. അതാണ് 3 ഗുണങ്ങൾ. സത്വ, രജോ, തമോ ഗുണങ്ങൾ. ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. അത് എങ്ങനെയാണ് സ്വാധീനിക്കുക എന്നുള്ളത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് വരുന്നത്. നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്താൽ സാത്വിക ഗുണം നമ്മളെ സ്വാധീനിക്കും, അല്ലെങ്കിൽ രജോ ഗുണം, അല്ലെങ്കിൽ തമോ ഗുണം. അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ ഗുണങ്ങളാണ് പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത്. ആ ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് നമ്മളെ പ്രവർത്തികളൊക്കെ ചെയ്യിക്കുന്നത്. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്നാണ് ജീവാത്മാവ് ധരിക്കുന്നത്. ഇപ്പൊ വരും പിന്നെ അല്ല കേട്ടോ. ഈ സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസഃ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വാവിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ അവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാം, ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? പൂർണ്ണജ്ഞാനത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ, ലാഭേച്ഛയില്ലാതെ, ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ. അതായത് ഞാനാണ് ആ കർമ്മം ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അതിന് അങ്ങനെ ഒരു ഫലം കിട്ടിയത് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസതയില്ലാതെ ഉത്സാഹത്തോടു കൂടി എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. യേമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തെ തേഭി കർമ്മഭിഃ.
എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ആരാണോ എന്റെ ആജ്ഞയ്ക്കനുസരിച്ച് സ്വകർമ്മങ്ങൾ നിർവഹിക്കുന്നത്, അപ്പൊ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഭഗവത്ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണമായിരിക്കണം സ്വീകരിക്കേണ്ടത്. അപ്പൊ ആരാണോ എന്റെ ആജ്ഞാനുസരണം സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നത്, അസൂയ കൂടാതെ, അസൂയ ഇല്ലാതെ, നമുക്ക് ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ് എന്ത്? അസൂയ. ഒട്ടും മറ്റുള്ളതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റാൻ പറ്റും, പക്ഷെ അസൂയ മാറ്റാൻ ഭയങ്കര പാടാന്ന പറഞ്ഞ. അസൂയ ഇല്ലാതെ വിശ്വാസപൂർവം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് എന്തില്ലാണ്ടാവില്ല? കർമ്മങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ കർമ്മത്തിന്റെ ഫലങ്ങളുടെ കുടുക്കില് നമ്മൾ പെടേണ്ടി വരില്ല. കുടുക്കെന്ന് വെച്ചാൽ എന്താണ്? കർമ്മം ചെയ്യുന്ന ഫലങ്ങളുടെ, കർമ്മഫലത്തിന്റെ ഫലം ഉണ്ടാവുമല്ലോ കർമ്മം ചെയ്യുന്നത്, നല്ലതോ ചീത്തയായിട്ടുള്ള ഫലം, അതിന്റെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. പക്ഷെ നേരെ മറിച്ച് ഏതേതഭ്യസൂയന്തോ നാനു തിഷ്ടന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിത്തി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായി കണക്കാക്കണം. നേരെ മറിച്ച് അസൂയാലുക്കളായവര്, പിന്നെ ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവര്, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാത്തവര്, അങ്ങനെയുള്ളവർ എങ്ങനെയുള്ളവരാണ്? അറിവില്ലാത്തവരുമാണ്, മൂഢന്മാരുമാണെന്ന് കണക്കാക്കണം. അവര് അറിവില്ലാത്തവരാണ്, മൂഢന്മാരായിട്ട് കണക്കാക്കണം. അവർക്ക് എന്താ സംഭവിക്കുക? പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങള് വിഫലമാക്കപ്പെട്ടു. അവര് പൂർണ്ണത നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാല്, അവര് സാക്ഷാത്കാരം നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഫലം കാണില്ല. കാരണം ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിച്ചു കൊണ്ടിരിക്കുന്നവര്, ഭഗവാൻ അനുസരിക്കാത്തവര്, അവർക്ക് പൂർണ്ണത നേടാൻ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വിഫലമാക്കപ്പെട്ടുകൊണ്ടിരിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ ആകെ കൺഫ്യൂഷനായി, ടെൻഷനായി. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മവും നല്ല ഫലം നല്ല തന്നെ ആവണമെന്നില്ലല്ലോ. നമ്മൾ പാപവും ചെയ്യും, നമ്മൾ പുണ്യവും ചെയ്യും, ഒക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അർജുനൻ എന്താ ഭഗവാനോട് ചോദിക്കുന്നത്? നമ്മുടെ മനസ്സിൽ വരുന്ന അതേ ചോദ്യം. എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാനിയോജിതഃ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, അർജുനൻ വിളിക്കാണ് ഭഗവാന് വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് വാർഷ്ണേയ എന്നല്ലോ അർത്ഥാക്കുന്നത്. ഭഗവാന്റെ കുലം വൃഷ്ണികുലം. ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അർജുനൻ ചോദിക്കുന്നത് ഭഗവാനോട്, ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ചിലപ്പോ എന്ത് ചെയ്യേണ്ടി വരും? പാപം ചെയ്യേണ്ടതായിട്ട് വരും. അത് എന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്. ചിലപ്പോ നമുക്ക് ഇഷ്ടമില്ല, നമുക്കത് നമുക്കറിയാം അത് ചെയ്യേണ്ടാത്തതാണ്, പക്ഷെ നമ്മൾ അത് ചെയ്യേണ്ടതായിട്ട് വരാണ് ചില സമയത്ത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനായിട്ട് നമ്മള് പ്രേരിതനാകുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. നമുക്ക് സംഭവിക്കാറുണ്ട് അങ്ങനെ? നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷാ ക്രോധ ഏഷാ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹ ലോകത്തിലെ ശത്രു. അപ്പൊ ഇതിന്റെ കാരണം എന്താണ്? രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും. അപ്പൊ നമ്മൾ 3 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സാത്വിക ഗുണം വേറെ, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ രജോ ഗുണം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉള്ളതാണ്. എന്ത്? രജോ ഗുണം. അത്യാഗ്രഹം എന്നല്ല, ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. നമുക്ക് ഇനിയും വേണം എന്നൊക്കെ ഉള്ള സ്വഭാവം എന്തിൽ വരുന്നതാണ്? രജോ ഗുണത്തിൽ വരാണ്. അപ്പൊ രജോ ഗുണത്തിൽ വരുമ്പോ ആഗ്രഹങ്ങൾ കൂടുതലാവുമ്പോ രജോ ഗുണത്തിൽ നിന്നുണ്ട്. പിന്നെ ദേഷ്യമൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. എല്ലാത്തിന്റെ കുറച്ച് എക്സ്ട്രീം ആയിരിക്കും രജോ ഗുണത്തിലുള്ളവര്. എന്തൊരു കാര്യം, ഇപ്പൊ ദേഷ്യമാണെങ്കിൽ ഭയങ്കര ദേഷ്യം, അങ്ങനെയൊക്കെ ആയിരിക്കും രജോ ഗുണത്തിൽ വരുമ്പോ. അപ്പൊ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് അത് ക്രോധമായിട്ട് തീരും. അതായത് നമുക്ക് ആഗ്രഹങ്ങൾ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ല, നമുക്കൊരു കാറ് മേടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മള് ആഗ്രഹം വരികയാണ്, ആ കാറ് മേടിക്കണം എന്ന് ഭയങ്കര ആസക്തി വന്നു, അതിനോട് നമുക്ക് ആഗ്രഹം വരും, അങ്ങനെ പറഞ്ഞില്ലേ നമ്മൾ. അത് കിട്ടില്ലെങ്കിൽ നമുക്ക് ക്രോധം വരുന്നത്.
അപ്പൊ അതാണ് രജോ ഗുണത്തിൽ വരുമ്പോഴാണ് സംഭവിക്കുന്നത്. ഈ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായിട്ട് തീരുന്നതുമായിട്ടുള്ള കാമം, നമ്മുടെ ആഗ്രഹങ്ങളാണ് ഇത് നമ്മളെ അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ നമ്മുടെ ഇഹലോകത്തിലെ ശത്രു ആണ് എന്ത്? ഈ കാമം. നമ്മുടെ ഈ ആഗ്രഹങ്ങളാണ് ഇഹലോകത്തിലെ നമ്മുടെ ശത്രു. ഈ കാമം എങ്ങനെയാണ് നമ്മൾ ആവരണം ചെയ്തിരിക്കുന്നതെന്നാണ് ഈ പറയുന്നത്. ഇനി ധൂമേന അമ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യഥോൽപേനാവൃതോത്കർപ്പസ്തഥാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ കാമം പല രീതിയിലാണ് ജീവാത്മാക്കളെ ആവരണം ചെയ്തിരിക്കുന്നത് പറയാണ്. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മളോട് പറഞ്ഞത് പുക തീയിനെ എന്ന പോലെ. പുക തീന എന്ന പോലെ എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാക്കളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളിവിടെ എത്ര എന്താ പറയാ, തീ കത്തിക്കൊണ്ടിരിക്കുന്നതിൽ ചിലപ്പോ നല്ല പുകയുണ്ടെങ്കിലും ആ പുക ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ്, ആ പുക മാറിയിട്ട് ആ തീ നമുക്ക് നന്നായിട്ട് കത്തിപ്പോകും അല്ലെ. തീ കത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്ര കട്ട പുകയാണെങ്കിലും ഒരു ചെറിയൊരു കാറ്റ് വന്നാൽ ആ പുക ഇല്ലാതായി തീ കത്തും. അതേപോലെയാണ് നമ്മുടെ മനുഷ്യരിലുള്ളിലിരിക്കുന്ന ജീവാത്മാക്കളുടെ ഉള്ളിലിരിക്കുന്ന കാമത്തെ പറയുന്നത്. അതായത് നമുക്ക് ചെറിയതായിട്ടൊരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, ചെറിയൊരു പരിശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ കാമത്തെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭഗവാന്റെ പെട്ടെന്ന് നമ്മൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് കൺവിൻസ്ഡ് ആയിട്ട് നമ്മൾ അതിലേക്ക് മാറും. അതാണ് ആരുടെ പ്രത്യേകത? നമ്മുടെ ജീവാത്മാക്കൾ, മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാക്കളുടെ കാമം ആവരണം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിന് പെട്ടെന്ന് തന്നെ അതിന് മാറ്റം വരുത്താനായിട്ട് സാധിക്കും ഒരു സത്സംഗത്തിലൂടെ. അതല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു പരിശ്രമം മാത്രം നമുക്ക് അതിന് വേണ്ടിയുള്ളൂ, അതിൽ കൂടുതൽ നമുക്ക് വേണ്ട. നേരെ മറിച്ച് പൊടി കണ്ണാടി എന്ന് പറഞ്ഞ പോലെ, പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുന്നത് പക്ഷിമൃഗാദികളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാക്കളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പക്ഷിമൃഗാദികളുടെ ഉള്ളിലുള്ള ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാല് അവരെങ്ങനെയാണ്? പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുമ്പോൾ നമുക്ക് മുഖം നോക്കാനായിട്ട് ആ പൊടി മുഴുവനും കണ്ണാടിന്ന് തുടച്ച് കളഞ്ഞാലേ നമുക്ക് മുഖം കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മളത് നന്നായിട്ട് അവിടെ ഒരു പരിശ്രമം നമുക്ക് വേണം. പൊടി മുഴുവനും തുടച്ച് മാറ്റണം, എന്നാലേ നമുക്കത് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഈ പക്ഷിമൃഗാദികളിൽ ഉള്ളിരിക്കുന്ന അവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് എന്ത് സാധിക്കില്ല? അവർക്ക് ഈ കാമത്തെ മാറ്റാനായിട്ട് സാധിക്കില്ല. അവർക്ക് എന്ത് വേണ്ടി വരും? വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും. വീണ്ടും ഇവർക്ക് ചാൻസ് വേണം, അവർ പരിശ്രമിക്കണം. അവിടെ ആ പരിശ്രമത്തിൽ അടുത്തൊരു ജന്മം നമുക്ക് വേണമെന്ന് പറയാം. അങ്ങനെ ആയിരിക്കും അവർക്ക് എന്ത് സാധിക്കുന്നത്? അവർക്ക് ഈ കാമത്തെ മാറ്റാൻ, കാമം ആവരണം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണെന്ന് പറയാം. മൂന്നാമത്തതാണ് എന്ത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഗർഭാശയം ഭ്രൂണത്തെ എന്ന് പറഞ്ഞാല് ഈ ഗർഭാശയത്തിലിരിക്കുന്ന ഭ്രൂണം എങ്ങനെയാണ്? സ്വന്തമായിട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം അതിന് വിചാരിച്ചാൽ പോലും ആ കറക്റ്റ് പീരീഡ് കഴിയാതെ അതിന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കില്ല. 9 മാസം കഴിഞ്ഞാൽ ആ ഗർഭാശയത്തിലിരിക്കുന്ന ഭ്രൂണത്തിന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് വൃക്ഷങ്ങളിൽ ഉള്ളിരിക്കുന്ന ജീവാത്മാക്കളെയാണ് സൂചിപ്പിക്കുന്നത്. വൃക്ഷങ്ങളിൽ ഉള്ളിരിക്കുന്ന എത്ര സമയം കഴിഞ്ഞാൽ അതിന് പ്രകടിപ്പിക്കാനും സാധിക്കില്ല. നമുക്ക് മനുഷ്യർക്ക് എന്താണ്, നമുക്കത് അറ്റ്ലീസ്റ്റ് നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഈ വൃക്ഷങ്ങളിൽ ഉള്ളിരിക്കുന്ന ജീവാത്മാക്കൾക്ക് എന്താണ്? അവർക്ക് ഒന്നും പ്രകടിപ്പിക്കാനും പോലും സാധിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മൃഗങ്ങൾക്കും പറ്റും, പക്ഷെ വൃക്ഷങ്ങൾക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. എത്ര കാലാണോ എത്ര സമയമാണോ അത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അതിൽ നിന്ന് മോചനം കിട്ടുന്നുള്ളൂ. അതാണ് ഈ വൃക്ഷങ്ങളിൽ ഉള്ളിരിക്കുന്ന ജീവാത്മാക്കൾ. അപ്പൊ വ്യത്യസ്ത അളവുകളില് കാമം ആവരണം ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ കാമം ആവരണം ചെയ്തിരിക്കുന്നത് ആരെയാണ്? വൃക്ഷങ്ങളിൽ ഉള്ളിരിക്കുന്ന ജീവാത്മാക്കളെ. അതുകൊണ്ടാണ് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയുന്നത്. പിന്നെ പുക തീയിനെ എന്ന് പറഞ്ഞാല് മനുഷ്യരുടെയാണ് പറയുന്നത്. പൊടി കണ്ണാടി എന്ന് പറഞ്ഞാല് പക്ഷി മൃഗാദികളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഓരോരുത്തരിലും ഏതളവിലാണ് ഈ കാമത്തെ ആവരണം ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. ഗർഭാശയ ഭ്രൂണത്തിന്റെ ഒന്നുകൂടെ ഒന്ന് പറയുക.
ഗർഭാശയം ഭ്രൂണത്തെ എന്ന് പറഞ്ഞാല് അത് വൃക്ഷലതാദികളുടെ വൃക്ഷങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഗർഭത്തിലിരിക്കുന്ന ശിശുവിന് ആ ശിശു വിചാരിച്ച പുറത്തേക്ക് കടക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. 9 മാസം കഴിഞ്ഞാൽ മാത്രമേ ആ കുട്ടിക്ക് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അതേപോലെ തന്നെയാണ് ഈ വൃക്ഷങ്ങളിലിരിക്കുന്ന, ഇപ്പൊ നമ്മൾ പറഞ്ഞു പുക തീൻ എന്ന പോലെ എന്ന് പറഞ്ഞു. അതെന്താണ്? ആ മനുഷ്യരിനുള്ളിരിക്കുന്ന മനുഷ്യരിലെ ആ കാമത്തിനെ ജീവാത്മാക്കളുടെ എന്താണ് പ്രത്യേകത? നമ്മൾ പറഞ്ഞു ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാല് അതല്ലെങ്കിൽ ഒരു ചെറിയൊരു ശ്രമത്തിലൂടെ അവർക്ക് എന്ത് സാധിക്കും? പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. പക്ഷെ ഇതിന് വിചാരിച്ച പോലെ അവർക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല വൃക്ഷങ്ങളുള്ളിരിക്കുന്ന ജീവാത്മാക്കൾക്ക്. അതുകൊണ്ടാണ് അതിനെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയുന്നത്. ഇന്ദ്രിയാണി മനോ ബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യത്തെ ഏതേർവിമോഹയക്തേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എവിടെയാണ്? നമ്മുടെ ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടം. ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടം. ഇതെന്ത് ചെയ്യും? ഈ കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് അത് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ അത് കവർ ചെയ്ത് വെച്ചിട്ട് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് കാമം ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇതാണ് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അപ്പൊ അവിടെ ആദ്യം എന്താ പറയണത്? ആദ്യം എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഈ ജ്ഞാനം ആത്മസാക്ഷാത്കാരത്തിനൊക്കെ ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിച്ച് കളയണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് ഇവിടെ. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നത് ഇന്ദ്രിയാണി പരാണ്യ പൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ പറയുന്നത് ജഡപദാർത്ഥം വന്ന ശരീരത്തിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. ബുദ്ധിയാണെങ്കിലോ മനസ്സിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ആത്മാവ് ബുദ്ധിയേക്കാളും ഉന്നതനാണ്. അപ്പൊ അതിന്റെ ഓർഡർ പറയുമ്പോ ഫസ്റ്റ് ആത്മാവ്, അത് കഴിഞ്ഞിട്ട് ബുദ്ധി, അത് കഴിഞ്ഞിട്ട് മനസ്സ്, പിന്നെ ഇന്ദ്രിയങ്ങള്, പിന്നെ ശരീരം, അങ്ങനെയാണ് വരേണ്ടത്. പക്ഷേ നമ്മൾ ഇവിടെ എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? ഇന്ദ്രിയങ്ങളാണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, അല്ലേ? ഇന്ദ്രിയങ്ങളാണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനിവിടെ താഴത്തൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മള് ഒരു 5 ഇന്ദ്രിയങ്ങളുള്ള ഒരു തേരിൽ സഞ്ചരിക്കുന്ന ജീവാത്മാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 5 ഇന്ദ്രിയങ്ങളുള്ള തേരിൽ സഞ്ചരിക്കുന്ന 5 കുതിരകളുള്ള ഒരു തേര്, ആ കുതിരകളുള്ള തേരിൽ സഞ്ചരിക്കുന്ന ഒരു ആത്മാവിനെ കുറിച്ച്, ഒരു ശരീരത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 5 ഇന്ദ്രിയങ്ങൾ, 5 കുതിരകൾ എന്ന് പറഞ്ഞാല് 5 ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി, 5 ഇന്ദ്രിയങ്ങൾ. കഠോപനിഷത്തിൽ പറയുന്നതാട്ടത്. 5 ഇന്ദ്രിയങ്ങള് 5 കുതിരകളാണ്. പിന്നെ ആ അതിലിരിക്കുന്ന സഞ്ചരിക്കുന്ന ജീവാത്മാവ്, സഞ്ചരിക്കുന്നത് ആരാണ്? ബാക്കിലിരിക്കുന്നത്, അതിലിരിക്കുന്നത് ജീവാത്മാവാണ് അതിലിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ശരീരം എന്ന് പറയുന്നത്, ആ രഥത്തിനെയാണ് നമ്മൾ ശരീരം എന്ന് പറയുന്നത്. കുതിരകള് 5 ഇന്ദ്രിയങ്ങള്. പിന്നെ വന്നിട്ട് ആ കടിഞ്ഞാണാണ് എന്ത്? നമ്മുടെ മനസ്സ്. കടിഞ്ഞാണാണ് മനസ്സ്. തേരാളിയാണ്, തേര് നയിക്കുന്നതാണ് ആര്? ബുദ്ധിയാണ് തേരാളി. തേരാളി വന്നിട്ട് ബുദ്ധി വന്നു, പിന്നെ കടിഞ്ഞാൻ വന്നിട്ട് മനസ്സ് വന്നു, 5 ഇന്ദ്രിയങ്ങൾ വന്നു, കുതിരകൾ വന്നു. ആ രഥം എന്ന് പറയുന്നത് ശരീരം, ആ രഥത്തിൽ ഇരിക്കുന്നത് ആത്മാവ്. അപ്പൊ ശരിക്കും എങ്ങനെയാണ് പോകേണ്ടത്? ആത്മാവിനെ എവിടേക്ക് പോകണം എന്നുള്ളത് ആത്മാവ് പറയും. അപ്പൊ ഈ രഥം പോകണം, അങ്ങനെയല്ലേ വേണ്ടത്? ആണല്ലോ. നമ്മളൊരു വണ്ടിയിൽ കയറുന്ന നമ്മൾ പറയുന്നിടത്തേക്കല്ല വണ്ടി പോകേണ്ടത്, അല്ലാതെ വണ്ടിയുടെ ഇഷ്ടത്തിനല്ലല്ലോ പോകേണ്ടത്. അപ്പൊ ഈ ആത്മാവ് പറയുന്നത് അനുസരിച്ചായിരിക്കണം പോകേണ്ടത്. പക്ഷെ ഇപ്പൊ എങ്ങനെയാ സംഭവിക്കുന്നത്? ഈ ഇന്ദ്രിയങ്ങളാണ് തീരുമാനിക്കുന്നത് എവിടേക്കാണ് പോകേണ്ടത്, അല്ലെ? അപ്പൊ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുന്നതിനനുസരിച്ചാണ് ആർക്ക് പോകേണ്ടി വരുന്നത്? ഈ ആത്മാവിന് പോകേണ്ടി വരുന്നത്. ശരിക്കും എന്ത് വേണം? നമ്മളെ ബുദ്ധി കൊണ്ട് നമുക്ക് ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? ഈ ജീവാത്മാവിന് എവിടേക്ക് സാധിക്കും? അതിനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നമുക്കിപ്പോ
ഒരു ഐസ്ക്രീം കഴിക്കണം എന്ന് നമ്മൾ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യും? ഐസ്ക്രീം കഴിക്കണം എന്ന് ഇന്ദ്രിയങ്ങൾ ചിന്തിക്കുകയാണ്. എനിക്ക് ഐസ്ക്രീം കഴിക്കുന്ന ഇന്ദ്രിയത്തിൽ ഏത് ഇന്ദ്രിയത്തിനാണ് ഐസ്ക്രീം കഴിക്കാൻ തോന്നുക? നാവിന് ഐസ്ക്രീം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാല് ആ ഇന്ദ്രിയം തീരുമാനിക്കും എനിക്ക് ഐസ്ക്രീം കഴിക്കണം. ഐസ്ക്രീം കഴിക്കുന്നത് മനസ്സിനോട് പറയും എനിക്ക് ഐസ്ക്രീം കഴിക്കണം. അപ്പൊ അത് ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യും? മനസ്സ്, ബുദ്ധി അത് തീരുമാനിക്കാണ് എനിക്ക് ഐസ്ക്രീം വേണം. അപ്പൊ നമ്മളെ ബുദ്ധി അതിനനുസരിച്ച് പ്രവർത്തിച്ച് ശരീരം കൊണ്ട് അത് നടപ്പിലാക്കാണ് ഐസ്ക്രീം മേടിച്ചു കഴിച്ചു. പക്ഷെ ഇപ്പൊ കഴിക്കാൻ പാടില്ലാത്തതാണ്, എനിക്ക് വയ്യാത്തതാണ്, ഇപ്പൊ ഐസ്ക്രീം പാടില്ല. നമ്മളെ ബുദ്ധിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്, ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ ബുദ്ധി അവിടെ എന്ത് പറയും? ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, നമുക്ക് എന്താണ് അസുഖാണ്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും? ബുദ്ധിയെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് എന്ത് സാധിക്കും? ആ ആത്മാവിന് അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാലാണ് നമുക്ക് ഇതൊക്കെ നടക്കുന്നത്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിക്ക് വിവേചനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ, അത് മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അധ്യായം 3 കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, ഗുരുദേവ് की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. 4:15 നമ്മുടെ സമയം. ഇത്തിരി പതുക്കെ സ്പീഡ് കൂട്ടണോ? സമയം കൂടുതൽ പോണ്ടോ നിങ്ങക്ക്? ഇല്ല കുഴപ്പമില്ല. സമയം കുഴപ്പമില്ല മാതാജി. ഇല്ല അല്ലെ? ഹരേ കൃഷ്ണ. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ? നമുക്ക് ആൻസറില് എന്താണ് തദ്ദേകം വധ എന്ന വാക്കിന്റെ അർത്ഥം? ആ ഒന്നിനെ കുറിച്ച്. ആ ഒന്നിനെ കുറിച്ച് അല്ലെ? ചതുർത്ഥാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? വിഷ്ണു ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നത് കേട്ടോ. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നതാണ്. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? കലിയുഗം. നമ്മൾ ഏത് യുഗത്തിലാണ്? കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? ഹരിനാമ സങ്കീർത്തനം. ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്? സത്വഗുണം, സത്വഗുണം, രജോഗുണം, 30 ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനത്തോടുകൂടി ലാഭേച്ഛയില്ലാതെ ചെയ്യണം. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനത്തോടെ ചെയ്യാനായിട്ടാണ് ഭഗവാൻ 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തിൽ പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഇപ്പോ മനസ്സിലായോ? പൂർണ്ണത, നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കപ്പോഴാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമ്പോ. ഇന്ദ്രിയങ്ങൾ, അതായത് നമുക്ക് എവിടേക്ക് എത്തുമ്പോ, നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോ, നമ്മളൊരു കുട്ടി അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിന്ന് മാറി വേറെ എവിടെയെങ്കിലും ചെന്ന് നിന്നിട്ട് ആ കുട്ടിക്ക് എന്തൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കാൻ നോക്കിയാൽ ആ കുട്ടിക്ക് സന്തോഷം കിട്ടുക എപ്പോഴായിരിക്കും? അച്ഛന്റെ അമ്മയുടെ അടുത്ത് തിരിച്ചെത്തും അല്ലേ? അപ്പൊ അതേപോലെ തന്നെ നമുക്ക് സന്തോഷം, നമ്മുടെ പൂർണ്ണത എന്ന് പറയുമ്പോ എന്താണ്? നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോ, ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് പരിപൂർണത കിട്ടുക. അപ്പൊ ഈ ആത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? പരിപൂർണത കിട്ടുക. അപ്പൊ പൂർണ്ണത എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുക, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് പൂർണ്ണത എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. മനസ്സിലായോ? പൂർണ്ണത എന്ന് വെച്ചാല് ആത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുക. അതാണ് പൂർണ്ണത. ശ്ലോകം 36 ഭഗവാനെ അർജുനൻ എങ്ങനെ സംബോധന ചെയ്യുന്നത്? ആർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് വിളിക്കുന്നത് അല്ലെ? ഇഹലോകത്തിലെ ശത്രു കാമം. കൊടിമൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? ജീവാത്മാവിന്റെ കാമത്തെ സൂചിപ്പിക്കുന്നതാണ്. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാമാണ്? മനസ്സ്, ബുദ്ധി.
ഇന്ദ്രിയങ്ങൾ മനസ്സ് ബുദ്ധി കാമ